श्री गोविंद गोपीनाथ मदन मोहन। जय राधे जय कृष्ण जय वृंदावन। श्री गोविंद गोपीनाथ मदन मोहन। श्याम कुंड राधा कुंड गिरी गोवर्धन। कालिंदी यमुना जय जय महवाना। जय राधे जय कृष्ण जय वृंदावन। श्री गोविंद गोपीनाथ मदन मोहन। केशिघट्टवंशी वड द्वादश कानन। जह सबलीला कोइल श्रीनंद नंदन। जय राधे जय कृष्ण जय वृंदावन। श्री गोविंद गोपीनाथ मदन मोहन। श्रीनंद यशोदा जय जय गोपगण। श्रीदामादि जय जय धेनुवत्सगण। जय राधे जय कृष्ण जय वृंदावन। श्री गोविंद गोपीनाथ मदन मोहन। जय ऋषभानु जय कीर्तिदा सुंदरी। जय पौर्णमासी जय अबीर नगरी। जय राधे जय कृष्ण जय वृंदावन। श्री गोविंद गोपीनाथ मदन मोहन। जय जय गोपीश्वर वृंदावन माज राजा। जय राधे जय कृष्ण जय वृंदावन। श्री गोविंद गोपीनाथ मदन मोहन। जय राम घट्ट जय रोहिणी नंदन। जय जय वृंदावन वासी जद जन। जय राधे जय कृष्ण जय वृंदावन। श्री गोविंद गोपीनाथ मदन मोहन। जय दीच पत्नी जय नाग कन्यगण। भक्ति दे जहारे पैलो गोविंद चरण। जय राधे जय कृष्ण जय वृंदावन। श्री गोविंद गोपीनाथ मदन मोहन। श्री रस मंडल जय जय राधा श्याम। जय जय रस लीला सर्व मनोरमा। जय राधे जय कृष्ण जय वृंदावन। श्री गोविंद गोपीनाथ मदन मोहन। जय जय ज्वाल रस सर्वरस सार। परकीय भाव जहा व्रज दे प्रचार। जय राधे जय कृष्ण जय वृंदावन। श्री गोविंद गोपीनाथ
മദന മോഹന ശ്രീജനവപാദ പത്മ പുരിയ സ്മരണ ദിന കൃഷ്ണദാസ് കഹോ നമ സങ്കീർത്തന जय राधे जय कृष्ण जय वृंदावन श्री गोविंद गोपीनाथ मदन मोह हरे कृष्ण हरे हरे राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे वृंदावन धाम की जय ഹരേ കൃഷ്ണ. നമുക്ക് അതിന്റെ വിവർത്തനം കൂടി ഒന്ന് കേട്ടിട്ട് പോവാം. രാധാകൃഷ്ണന്മാർക്കും വൃന്ദാവനത്തിനും എല്ലാ സ്തുതികളും. വൃന്ദാവനത്തിലെ 3 അതിദേവന്മാരായ ശ്രീഗോവിന്ദൻ, ഗോപിനാഥൻ, മദനമോഹനൻ എന്നിവർക്ക് എല്ലാ സ്തുതികളും. വൃന്ദാവനത്തിലെ പ്രധാനപ്പെട്ട 3 ക്ഷേത്രങ്ങളാണ് ശ്രീ രാധാ ഗോവിന്ദ ക്ഷേത്രം, ശ്രീ രാധാ ഗോപിനാഥ്, ശ്രീ രാധാ മദൻ മോഹൻ. ഇവർക്ക് എല്ലാ സ്തുതികളും. പിന്നെ ശ്യാമകുണ്ടം, രാധാകുണ്ടം, ഗോവർദ്ധന പർവ്വതം എന്നിവയ്ക്ക് എല്ലാ സ്തുതികളും. കൃഷ്ണനും ബലരാമനും ബാല്യലീലകളാടിയ വൃന്ദാവനത്തിന് എല്ലാ സ്തുതികളും. അപ്പോൾ ഭഗവാൻ പറയുന്നു, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് ഗോവർദ്ധന പർവ്വതം. ആ ഗോവർദ്ധന പർവ്വതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടത് ആ രാധാകുണ്ടാണെന്ന് പറയുന്നു. അപ്പൊ വൃന്ദാവനമാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത്. അതിൽ ഗോവർദ്ധന പർവ്വതം, ആ ഗോവർദ്ധന പർവ്വതത്തിലെ രാധാകുണ്ട് എന്ന ആ തടാകം, അതാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത്. അപ്പൊ അതിന്റെ പിന്നിലെ ഒരു ലീലയുണ്ട്. അതൊക്കെ നമുക്ക് വേറൊരു ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ആ ഭഗവാൻ അവിടെ ശ്യാമകുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു കുണ്ട് എന്ന് പറയുന്നത് അവിടെ ഒരു തടാകം, ഒരു തീർത്ഥം, അത് അങ്ങനെ ഭഗവാൻ ഒന്ന് ഉണ്ടാക്കുകയുണ്ടായി. ഇപ്പോ രാധാറാണിയും അവിടെ ഉണ്ടാക്കുകയായി. അതാണ് രാധാകുണ്ട് എന്ന് പറയുന്നത്. അതാണ് ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ടത്. ആ രാധാകുണ്ടിലെ ഒരു തുള്ളി ജലം എടുത്തിട്ട് നമ്മൾ തളിച്ചാൽ തന്നെ നമ്മുടെ എത്രയോ ജന്മങ്ങളായിട്ടുള്ള പാവങ്ങളൊക്കെ ഇല്ലാതാവും പറയും. വർഷത്തില് ഒരു പ്രാവശ്യം അതിൽ കുളിക്കാൻ പറ്റും. അപ്പൊ അത് അത്രയും ഭാഗ്യമാണെന്ന് പറയും. അപ്പൊ അത് ആ പ്രഭുപാദർ പറയുന്നത്, നമ്മൾ ഇസ്കോൺ ഡിവോട്ടീസ് ഒന്നും അതില് ചവിട്ടില്ല. അതിന്റെ ഒരു തുള്ളി വെള്ളം എടുത്തിട്ട് അത് തീർത്ഥമായിട്ട് കുടിക്കുകയോ അത് തെളിക്കുകയോ ഒക്കെ ചെയ്യും. രാധാറാണി തന്നെയാണെന്ന് പറയുന്നത്. ഭഗവാന്റെ അന്തരംഗ ശക്തിയായ രാധാറാണി തന്നെയാണ് ആ രാധാകുണ്ട് എന്ന് പറയുന്നത്. പറയുന്നത്, കൃഷ്ണൻ കേശി എന്ന അസുരനെ വധിച്ച് കേശിഘട്ടിനി എല്ലാ സ്തുതികളും. യമുനാ നദിയിലെ ഒരു കടവ്, കേശി എന്ന അസുരനെ വധിച്ച സ്ഥലം ഇപ്പോഴും അവിടെ യമുനയുടെ തീരത്തുണ്ട്, കേശിഘട്ട് എന്ന സ്ഥലം. കൃഷ്ണൻ വേണുഗാനം പൊഴിച്ച് ഗോപികമാരെ ആകർഷിച്ചു വരുത്തിയ സ്ഥലമായ വംശിവട വൃക്ഷത്തിന് എല്ലാ സ്തുതികളും. വ്രജധാമത്തിലെ 12 വനങ്ങൾക്ക് എല്ലാ സ്തുതികളും. ഈ വനങ്ങളിലാണ് നന്ദനന്ദനായ ശ്രീകൃഷ്ണൻ ലീലകളാടിയിട്ടുള്ളത്. അപ്പോ അവിടെ 12 വനങ്ങളുണ്ട്. അതിലാണ് ഭഗവാന്റെ എല്ലാ കുട്ടിക്കാലത്തുള്ള ലീല. രാധാറാണിയുടെയും അനങ്കമഞ്ജരിയുടെയും ജ്യേഷ്ഠ സഹോദരനായ ശ്രീധാമ തുടങ്ങിയിട്ടുള്ള ഗോപകുമാരന്മാർക്ക് എല്ലാ സ്തുതികളും. വ്രജധാമത്തിലെ പശുക്കൾക്കും പശുക്കിടാങ്ങൾക്കും എല്ലാ സ്തുതികളും. രാധാറാണിയുടെ മാതാപിതാക്കളായ സുന്ദരിയായ കീർത്തിതയ്ക്കും ഋഷഭാവനുവിനും എല്ലാ സ്തുതികളും. സാന്ദീപനി മുനിയുടെ മാതാവും മധുമംഗളന്റെയും നന്ദിമുഖിയുടെയും മുത്തശ്ശിയും നാരദമുനിയുടെ ശിഷ്യയുമായ പൗർണമാസിക്ക് എല്ലാ സ്തുതികളും. വ്രജഭൂമിയിലെ ഇടയകന്യകന്മാർക്ക് എല്ലാ സ്തുതികളും. വൃന്ദാവനധാമം സംരക്ഷിക്കുന്നതിനായി അവിടെ നിവസിക്കുന്ന ഗോപീശ്വര ശിവന് എല്ലാ സ്തുതികളും. കൃഷ്ണന്റെ തമാശക്കാരനായ ബ്രാഹ്മണ സഖിയായ മധുമംഗളിന് എല്ലാ സ്തുതികളും. അപ്പൊ ഇവിടെ വൃന്ദാവനധാമം, ആ വ്രജധാമം സംരക്ഷിക്കുന്നത് ആരാണ്? സാക്ഷാൽ ശിവനാണ്. ശിവൻ അവിടെ ഭഗവാന്റെ ആ രാസലീല കാണാൻ ആഗ്രഹിച്ചിട്ട് അവിടെ പോവുകയുണ്ടായി. ഇങ്ങനെ പോയിട്ടുള്ളത് ഒരു ഗോപിയുടെ വേഷം ധരിച്ചിട്ടാണ് അവിടെ പോയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് വൃന്ദാവനത്തിൽ പോയാൽ ഇപ്പോഴും അവിടെ കാണാൻ പറ്റും. ആ ഗോപീശ്വർ മഹാദേവ് എന്ന് പറഞ്ഞിട്ട് ഒരു ഗോപികയെ പോലെ ആ സാരിയൊക്കെ എടുത്ത് തലയിലൊക്കെ ഇട്ടിട്ട് മുടിയൊക്കെ നീട്ടി വളർത്തിയിട്ടുള്ള ശിവന്റെ വിഗ്രഹം അവിടെയുണ്ട്, ഗോപീശ്വർ മഹാദേവ് എന്ന് പറഞ്ഞിട്ട്. തൃക്കണ്ണൊക്കെ കാണാം, എന്നാലൊരു ഗോപികയെ പോലെ വസ്ത്രം ധരിച്ചിരിക്കുന്നു. അപ്പൊ ഇത് കാണാൻ വേണ്ടിയിട്ട് ആണ് സെക്യൂരിറ്റി ആയിട്ട് നല്ലത്, കാവൽക്കാരനായിട്ട് നല്ലത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ
ആ വൃന്ദാവനത്തിന്റെ കാവൽക്കാരനായിട്ട് അവിടെ ശിവനെ നിയമിക്കുകയുണ്ടായി. അപ്പൊ ഇപ്പോഴും ആ വൃന്ദാവനത്തിൽ നിങ്ങൾക്ക് പോയാൽ കാണാൻ സാധിക്കും ഗോപീശ്വർ മഹാദേവ്. അപ്പൊ ആ ഗോപീശ്വർ മഹാദേവന് എല്ലാ സ്തുതികളും എന്ന് പറയുന്നു. പിന്നെയോ ബൽരാമൻ രാസലീലകളാടിയ രാമാഘട്ടിന് എല്ലാ സ്തുതികളും, രോഹിണി നന്ദനായ ബൽരാമൻ എല്ലാ സ്തുതികളും, വൃന്ദാവനവാസികൾക്ക് എല്ലാ സ്തുതികളും, ഗർവിഷ്ഠരായ വൈദിക ബ്രാഹ്മണരുടെ പത്നിമാർക്ക് എല്ലാ സ്തുതികളും. പരിശുദ്ധ ഭക്തിയിലൂടെ അവർ ഗോവിന്ദ ചരണങ്ങൾ പ്രാപിച്ചു. അപ്പോ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു എന്താണ്, ആ ഒരു ബ്രാഹ്മണര് കുറെ യത്നങ്ങളൊക്കെ ചെയ്യുകയായിരുന്നു. നമ്മൾ പഠിക്കും 15-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട് എന്താണ് യത്നങ്ങളും എന്താണ് വേദങ്ങളും ഒക്കെ പഠിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്, ഭഗവാനെ അറിയുക എന്നല്ലേ. നമ്മളിപ്പോ മുന്നേ പഠിച്ചു ഭോക്താരാം യജ്ഞ തപസ് സർവ്വലോകമഹേശ്വരം, എല്ലാറ്റിന്റെയും എന്താണ് ആ ഭോക്താവ് ഭഗവാനാണല്ലേ. എന്നാലേ അവരങ്ങനെ എന്താണ് യജ്ഞങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ കൃഷ്ണനും ബലരാമനും വിശന്നിട്ട് അവിടെ അവരെ എന്താണ് കൂട്ടുകാരവിടെ പോയി പറയുകയുണ്ടായി, കൃഷ്ണനും ബലരാമനും ഇവിടെ കാട്ടില് വിശന്നിരിക്കുന്നു, അവർക്ക് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഒരു ബ്രാഹ്മണ കുട്ടിയെ തന്നെ അയച്ചു, എന്താണ് യജ്ഞം നടത്തുമ്പോൾ അതിൽ നിന്ന് ഒരു പങ്ക് ബ്രാഹ്മണനും കൊടുക്കണം. അങ്ങനെ പോയിട്ടും അവരെ ഒന്നും കൊടുത്തില്ല. പിന്നീട് തിരിച്ചു വന്നിട്ട് കൃഷ്ണനും ബലരാമനോടും പറഞ്ഞപ്പോൾ കൃഷ്ണൻ ബലരാമനും പറഞ്ഞു, അവിടെ അവരുടെ പത്നിമാരുണ്ട്, അവരോട് പോയിട്ട് നിങ്ങൾ പറയൂ കൃഷ്ണനും ബലരാമനും ഇവിടെ വിശന്നിരിക്കുന്നു. അപ്പോഴേ ആ പത്നിമാർ അവിടെ എന്താണ് ആ യജ്ഞത്തിൽ കുറെ ആൾക്കാരൊക്കെ പങ്കെടുക്കും അല്ലെ, അവർക്കൊക്കെ കൊണ്ട് ധാരാളം വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ പാത്രങ്ങളോടെ എടുത്തിട്ട് അവരൊക്കെ കാട്ടിലേക്ക് ആ വൃന്ദാവനത്തിലേക്ക് ആ കൃഷ്ണനെയും ബലരാമനെയും കാണാൻ പോയി. അങ്ങനെ ഭഗവാന്റെ കാരുണ്യം അവർക്ക് ലഭിക്കുകയുണ്ടായി. ആ യജ്ഞങ്ങൾ ചെയ്യുന്നതിന്റെ യഥാർത്ഥ ഉദ്ദേശം ഭഗവാനെ പ്രീതിപ്പെടുത്താനാണെന്ന് അവർ മനസ്സിലാക്കിയില്ല. അവരെ അങ്ങനെ യജ്ഞങ്ങൾ ചെയ്തു. എന്നാൽ ആ ബ്രാഹ്മണ പത്നിമാരെ ഒന്നും ചെയ്തില്ല. അവര് എന്താണ് ആ നിഷ്കളങ്കമായ മനസ്സുമായിട്ട് ആ എല്ലാം ഉണ്ടാക്കി വെച്ചിരുന്ന ആ നിവേദ്യങ്ങളൊക്കെ എടുത്തിട്ട് ഭഗവാന്റെ അടുത്തേക്ക് ഓടുകയുണ്ടായി. അങ്ങനെ ഭഗവാന്റെ കാരുണ്യം ആ ബ്രാഹ്മണ പത്നിമാർക്ക് ലഭിക്കുകയുണ്ടായി. അവർക്ക് എല്ലാ സ്തുതികളും അർപ്പിക്കുന്നു. ഭഗവാൻ രാസനൃത്തം നിർവഹിച്ച രാസമണ്ഡലത്തിന് എല്ലാ സ്തുതികളും, രാധയ്ക്കും ശ്യാമസുന്ദരനും എല്ലാ സ്തുതികളും, കൃഷ്ണലീലകളിൽ പരമോത്കൃഷ്ടമായ രാസലീലക്ക് എല്ലാ സ്തുതികളും, പരകീയ രസം എന്ന നിലയിൽ കൃഷ്ണൻ നിർവഹിച്ചതും വ്രജഭൂമിയിൽ പ്രചുരവും അത്യുന്നതവുമായ മാധുര്യ പ്രേമത്തിന് എല്ലാ സ്തുതികളും, നിത്യാനന്ദ പ്രഭുവിന്റെ പത്നിയായ ജാനവി ദേവിയുടെ പാദപത്മങ്ങളെ സ്മരിച്ചുകൊണ്ട് പതിതനായ ഈ കൃഷ്ണദാസൻ നാമസങ്കീർത്തനം ആലപിക്കും. അപ്പോ ഭഗവാന്റെ പരിശുദ്ധനായ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി എഴുതിയിട്ടുള്ളതാണ് ഈ കീർത്തനം. അപ്പോ വ്രജധാമ മഹിമ, വൃന്ദാവന ധാമനെ കുറിച്ചുള്ള ആ മഹിമ അല്ലെ. നമ്മൾ ഈ കീർത്തനത്തിലൂടെ എന്തൊക്കെയാ കേട്ടത്, ഗോവർദ്ധന പർവ്വതം, രാധാകുണ്ട്, ശ്യാമകുണ്ട് അല്ലെ, കുറെ കേശികെട്ട്, യമുന, അങ്ങനെ ഗോപീശ്വർ മഹാദേവ്, കുറെ കാര്യങ്ങൾ വൃന്ദാവനത്തില് നമുക്ക് അറിയാൻ പറ്റിയല്ലേ. ഇതൊക്കെ നമ്മൾ പോയിട്ട് കാണണം ജീവിതത്തില്, ഒരിക്കലെങ്കിലും അവിടെയൊക്കെ പോയിട്ട് നമ്മൾ കാണണം. നമ്മൾ കാണേണ്ടത് കുറെ എന്താണ് ലോകത്തിലെ അത്ഭുതങ്ങൾ എന്ന് പറയുന്ന അതൊന്നല്ല നമ്മൾ കാണേണ്ടത്. ഇതാണ് ഭഗവാന്റെ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലം, ഭഗവാന്റെ ആ പാദങ്ങൾ പതിഞ്ഞിട്ടുള്ള ആ മണ്ണ് അല്ലെ. ഭഗവാൻ ഒരിക്കലും എന്താണ് ആ ചപ്പലിട്ടിട്ടല്ല നടന്നിട്ടുള്ളത് അല്ലെ, ഭഗവാന്റെ ആ പാദങ്ങൾ അവിടെ പതിഞ്ഞിട്ടുണ്ട് വൃന്ദാവനത്തിൽ. അതാണ് അത് ഇത്രയും മഹത്തരമായത്. ഹരേ കൃഷ്ണ. അപ്പോ അധ്യായം 9 രാജവിദ്യ രാജഗുഹ്യയോഗം എന്നാണ്. ആ വിദ്യകളിൽ വെച്ചിട്ട് ഏറ്റവും ഉയർന്ന വിദ്യ അല്ലെ, രാജവിദ്യ എന്ന് പറയുന്നത്. രാജഗുഹ്യം, ഏറ്റവും ഉയർന്ന രഹസ്യവും അതാണ് ഈ അധ്യായത്തിൽ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഓമജ്ഞാനതിമിരാന്തസ്യാനനാഞ്ജനാശലാഘയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമ പദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗർഷണം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. പ്രഭുപാദ് കി ജയ്. അതെ സ്ക്രീന് കാണാലോ അല്ലെ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ പ്രഭുജിക്ക. അയ്യോ, എനിക്ക് എന്ത് പറ്റി? ഹരേ കൃഷ്ണ പ്രഭുജി, കാണാം. എൻ്റെ മൈക്കിന് എന്തോ ഒരു പ്രോബ്ലം. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക്സ്. ശ്രീ ഭഗവാനുവാച ഇദം തുതേ ഗുഹ്യതമം പ്രവശ്യാമ്യന സൂയവേ ജ്ഞാനം വിജ്ഞാന സഹിതം ജ്ഞാത്വാ മോക്ഷ്യസേ അശുഭാത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാവും. ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്ന ആ അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം, അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്നൊക്കെ മുക്തനാവാമെന്ന് ഭഗവാൻ അർജുനോട് പറഞ്ഞു കൊടുക്കുന്നതേ നമുക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളും ഈ ഭൗതിക ലോകത്തില് പെട്ടിട്ടുള്ളത് അല്ലെ. എന്താണ് ബദ്ധ ജീവാത്മാക്കൾ പറയും. എല്ലാവരും ബദ്ധ ജീവാത്മാക്കൾ. ഈ ഭൗതിക ലോകത്തിൽ ആരൊക്കെ ഉണ്ടോ അവരൊക്കെ ബദ്ധ ജീവാത്മാക്കളാണ്. നമ്മൾ ഈ എന്താണ് ആ ജന്മ മൃത്യു ജരാവ്യാധി ചക്രത്തിൽ പെട്ടിട്ടുള്ള അല്ലെ. നമ്മൾ ഇന്നലെ പഠിച്ചു, ഭഗവാൻ പറയുന്നു ഭൗതിക ലോകം എന്ന് പറയുന്നത് ദുഃഖാലയമാണെന്നൊക്കെ അല്ലെ. ഭഗവാൻ അതിൽ നിന്ന് മോചനം നേടാൻ വേണ്ടിയിട്ടുള്ള ഉപായങ്ങളാണ് ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോ അർജുനന്റെ ക്വാളിറ്റി എന്താണ്? അർജുനൻ ഒരിക്കലും ഭഗവാനിൽ അസൂയാലുവായിട്ടില്ല. രാജവിദ്യാരാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തും അവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രവുമായതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. അപ്പോ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊന്നും ഭഗവാൻ പറഞ്ഞിരുന്നില്ല. ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? സുസുഖം കർത്തും അവ്യയം. എന്താണ് ഇത്? ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാൻ പറ്റുന്നതുമാണ്. നമുക്ക് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഭഗവാൻ പറഞ്ഞിരുന്നില്ല. ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് ഈ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞു തരുന്നത് അല്ലെ. നേരത്തെയൊക്കെ കുറെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുണ്ട് അല്ലെ. ധ്യാനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ കാര്യങ്ങൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട് അല്ലെ. ആഹാരം, നിദ്ര, പ്രവൃത്തി, ഇതൊക്കെ അല്ലെ. എന്നാൽ ഇതില് അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും ഇല്ല. സുസുഖം, നല്ല എന്താണ് സന്തോഷത്തോടെ സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഉപദേശങ്ങളൊക്കെ. അശ്രദ്ധദാനാ പുരുഷാ ധർമ്മസ്യ പരന്തപ അപ്രാപ്യമാ നിവർത്തന്തേ മൃത്യു സംസാരവാത്മനി. ഈ ഭക്തി സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ശത്രുജ്ഞയാ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജന്മമരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പൊ ഭഗവാന്റെ ഭക്തിത സേവനത്തില് വിശ്വാസമില്ലാത്തവർക്ക് ഒരിക്കലും ഭഗവത് ധാമിലേക്ക് എത്തിച്ചേരാൻ സാധിക്കില്ല അല്ലെ. അവര് വീണ്ടും വീണ്ടും ഈ ഭൗതിക ലോകത്തില് ജന്മമരണ ചക്രത്തിൽ പെട്ടുകൊണ്ടേയിരിക്കുന്നു അല്ലെ. നമ്മൾ ഇന്നലെ പഠിച്ചു അല്ലെ, 4 തരത്തിലുള്ള ആൾക്കാർ, ഭഗവാന്റെ വിശ്വാസമില്ലാത്ത ആൾക്കാർ അല്ലെ. മൂഢന്മാർ, നരാധമന്മാർ അല്ലെ, മായാൽ അപഹരിക്കപ്പെട്ടവർ, നിരീശ്വരവാദികൾ അല്ലെ. ഇവരൊന്നും ഒരിക്കലും ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരുന്നില്ല അല്ലെ. അപ്പൊ എത്തിച്ചേരാൻ വഴിയുണ്ട്. എങ്ങനെയാണ്? ഒരു ശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള അസോസിയേഷൻ കൊണ്ട് ചിലപ്പോൾ എത്തിച്ചേരാൻ പറ്റും അല്ലെ. എന്നാലും ഇന്നത്തെ കലിയുഗത്തില് അതൊന്നും ആരും സ്വീകരിക്കില്ല അല്ലെ. വളരെ പ്രയാസമാണ്. മയാ തദമിദം സർവം ജഗദവ്യക്തമൂർത്തിന മസ്സാനി സർവഭൂതാനി നചാഹം ദേശവസ്ഥിതഃ. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്. ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഭഗവാൻ പറയുന്നു എന്താണ്? അവ്യക്തമായ രൂപത്തിൽ എല്ലാ പ്രപഞ്ചത്തിൽ എല്ലായിടത്തും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത് അല്ലെ. ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയുന്നത് അല്ലെ. അപ്പോ നമുക്കൊരു ഉദാഹരണം പറയാം. എന്താണ്? പ്രഭുപാദരി ശിവനെ കുറിച്ചൊക്കെ പറയുമ്പോൾ പറയും. എന്താണ് ഉദാഹരണം? ശിവനും മറ്റുള്ള ദേവീദേവന്മാരെയൊക്കെ കുറിച്ച് പറയുമ്പോൾ ഒരു ഉദാഹരണം പറയും. പാലും തൈരുമായിട്ടുള്ളത്. പാലിൽ നിന്ന് എന്തൊക്കെ ഉണ്ടാക്കാം? പാലിൽ നിന്ന് തൈര് ഉണ്ടാക്കാം, പിന്നെന്താണ് മോരുണ്ടാക്കാം, വെണ്ണ ഉണ്ടാക്കാം, നെയ്യ് ഉണ്ടാക്കാം, അങ്ങനെ കുറെ കാര്യങ്ങൾ ഉണ്ടാക്കാം അല്ലെ. എന്നാൽ ഇതിൽ നിന്നൊക്കെ പാലുണ്ടാക്കാൻ സാധിക്കുമോ? ഇല്ല അല്ലെ. തൈരിൽ നിന്ന് നമുക്ക് പാല് വീണ്ടും ഉണ്ടാക്കാൻ സാധിക്കുമോ? ഇല്ല അല്ലെ. അപ്പൊ അതേപോലെ എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത് അല്ലെ. അപ്പോ എന്താണ് എല്ലാ ദേവീദേവന്മാരും അതൊക്കെ നമ്മൾ പഠിച്ചല്ലേ, ഇന്ന് കൂടുതൽ പഠിക്കും അതിനെ കുറിച്ചൊക്കെ. ഇതൊക്കെ ഭഗവാനിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ് അല്ലെ. എന്നാൽ അവരൊന്നും ഭഗവാന് എന്താണ് തുല്യരായിട്ടോ അതിലുപരിയായിട്ടോ അല്ല. ഭഗവാൻ ഗോവിന്ദനോടുള്ള അതീന്ദ്രിയ പ്രേമത്തെ വളർത്തിയെടുത്ത ഭക്തന് അദ്ദേഹത്തെ തന്റെ ഉള്ളിലും പുറത്തും ഒരുപോലെ എപ്പോഴും കാണാൻ കഴിയും. സാധാരണ ജനങ്ങൾക്ക് ദൃശ്യനല്ല ഭഗവാൻ. സർവ്വവ്യാപിയെങ്കിലും ഭൗതികേന്ദ്രിയങ്ങളാൽ ഗ്രാഹ്യനല്ല. അദ്ദേഹം നമുക്ക് കാണാൻ കഴിയില്ലെങ്കിൽ കൂടി വാസ്തവത്തിൽ എല്ലാം അദ്ദേഹത്തിലാണ് നിലകൊള്ളുന്നത്.
അപ്പോ എന്താണ് പറയുന്നത്? ഭഗവാന്റെ അല്ലെ, ഭഗവാൻ ഗോവിന്ദനോടുള്ള അതീന്ദ്ര പ്രേമത്തെ വളർത്തിയത് ഭക്തന് അദ്ദേഹത്തെ തന്റെ ഉള്ളിലും പുറത്തും എപ്പോഴും കാണാൻ സാധിക്കും. നമ്മുടെയൊക്കെ ഉള്ളിലും ഭഗവാൻ ഉണ്ടല്ലേ. ആ ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് പറയുന്നല്ലേ, എന്താണ് ആ ഭക്തന്മാരുടെ ഹൃദയത്തിൽ ശ്യാമസുന്ദര രൂപത്തിൽ ഭഗവാൻ വസിക്കുന്നു എന്നല്ലേ. അപ്പൊ എല്ലാവർക്കും അങ്ങനെ കാണാൻ സാധിക്കും. ഉള്ളിലും പുറത്തും ഭഗവാനെ എപ്പോഴും കാണാൻ സാധിക്കും. സാധാരണ ജനങ്ങൾക്ക് ദൃശ്യനല്ല എന്ന് പറയുന്നല്ലേ. നമ്മുടെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാൽ ഗ്രാഹ്യനല്ല അദ്ദേഹം. ആ ജീവഗോസ്വാമി എന്താണ് നമ്മൾ പഠിച്ചല്ലേ, ജീവഗോസ്വാമി പറയുന്നു രൂപഗോസ്വാമി പറയുന്നു ഭക്തിരസാമൃത സിന്ധുവില്, അത് ശ്രീകൃഷ്ണ നാമാതി നാഭവൈഗ്രാഹ്യം ഇന്ദ്രിയ സേവതി സ്വയമേവ സ്ഫുരത്യത. നമ്മുടെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല അല്ലെ. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. ഭക്തിയുടെ സേവനം എവിടെ വെച്ച് തുടങ്ങണം എന്നാ പറയുന്നത്? എന്താണ് ആ ജിഹ്വ, നാവിൽ നിന്ന് തുടങ്ങണം എന്ന് പറയും. നാവിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് ഭക്തി സേവനം തുടങ്ങാൻ സാധിക്കുക? ഒന്ന്, നാവ് കൊണ്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കുക. രണ്ട്, ഭഗവാന് നിവേദിച്ച ഭഗവത് പ്രസാദം കഴിക്കുക. അങ്ങനെ നമുക്ക് നമ്മുടെ പാപങ്ങളൊക്കെ ഇല്ലാതാക്കി ഭക്തിയിൽ നമുക്ക് മുന്നേറാൻ സാധിക്കും. നമുക്ക് കാണാൻ കഴിയുന്നില്ല കൂടി, വാസ്തവത്തിൽ എല്ലാം അദ്ദേഹത്തിനുള്ളിലാണ് നിലകൊള്ളുന്നത്. ഇവിടെ ഈ പിക്ചറിൽ കാണാം, എന്താണ് യശോദാമ്മക്ക് ആ ബ്രഹ്മാണ്ടം കാണിച്ചു കൊടുക്കുന്നു. ഭഗവാന്റെ ആ കുഞ്ഞു വായില് ബ്രഹ്മാണ്ടം മുഴുവൻ കാണിച്ചു കൊടുക്കുകയുണ്ടായി. ഇവിടെ ഈ ലീലകൾ നടന്ന സ്ഥലമുണ്ട്, ബ്രഹ്മാണ്ട ഗേട്ട് എന്ന് പറഞ്ഞിട്ട്. ഈ ബ്രഹ്മാണ്ടം മുഴുവൻ ഭഗവാൻ ആ കുഞ്ഞു വായില് കാണിച്ചു കൊടുത്ത സ്ഥലം. ഇത് അവിടെ വൃന്ദാവനത്തിലുണ്ട്, ഗോകുലത്തില്. അപ്പൊ ഒരിക്കല് നിങ്ങൾക്കൊക്കെ അറിയുന്നതായിരിക്കും, എന്നാലും ഞാൻ ഷോർട്ടായിട്ട് പറയാം. ഒരിക്കലും കൃഷ്ണനും ബലരാമനും കൂട്ടുകാരൊക്കെ കളിച്ചുകൊണ്ടിരിക്കുമ്പോ ബലരാമൻ ശ്രദ്ധിക്കുകയുണ്ടായി കൃഷ്ണൻ മണ്ണ് വാരിയിട്ട് തിന്നുന്നത്. അത് ഉടനെ തന്നെ ആ അമ്മയുടെ അടുത്ത് പോയിട്ട് കംപ്ലൈന്റ് പറയുകയുണ്ടായി, എന്താണ് ഉണ്ണിക്കണ്ണൻ മണ്ണ് വാരി തിന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോ യശോദാമ്മ അവിടെ വന്നിട്ട് ഉണ്ണിക്കണ്ണനോട് ചോദിക്കുകയുണ്ടായി, മണ്ണ് വാരി തിന്നു? ഉണ്ണിക്കണ്ണൻ പറഞ്ഞില്ല, ബലരാമൻ ജ്യേഷ്ഠൻ വെറുതെ കളവ് അറിയുന്നതാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയും. അഥവാ സംശയം ഉണ്ടെങ്കിൽ തന്നെ എന്റെ വായിലേക്ക് നോക്കിക്കോളൂ എന്ന് പറയുകയുണ്ടായി. അപ്പോ അങ്ങനെ കള്ളത്തരം കാണിച്ചല്ലേ, എന്നാൽ അത് വിശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. അഥവാ നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ എന്റെ വായിൽ നോക്കിക്കോളൂ അല്ലെ. അപ്പൊ കൂടുതൽ വിശ്വാസമോ? അങ്ങനെ പറയില്ലല്ലോ. മണ്ണ് വാരി തിന്നിട്ടുണ്ടെങ്കിൽ വായിൽ നോക്കിക്കോ പറയാവില്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് അമ്മ എന്നാലും വീണ്ടും ഒന്ന് നോക്കിക്കളയാം എന്ന് വെച്ചിട്ട് ആ വാത്സല്യം കൊണ്ട് ഒന്ന് നോക്കി. അപ്പോൾ കാണാൻ സാധിച്ചു, ആ ഉണ്ണിക്കണ്ണന്റെ വായില് എല്ലാം, ഈ ബ്രഹ്മാണ്ടത്തിൽ എല്ലാം കാണാൻ സാധിച്ചു. സൂര്യചന്ദ്രന്മാര്, ദേവീദേവന്മാരെ എല്ലാം, നദികളും സമുദ്രങ്ങളും എല്ലാം കാണാൻ, പർവ്വതങ്ങളും എല്ലാം കാണാൻ സാധിച്ചു. അതിനിടയിലോ അതില് ആ ഉണ്ണിക്കണ്ണനെയും യശോദാമ്മയും കൂടി ആ കുഞ്ഞുവായിൽ കാണാൻ സാധിച്ചു. അങ്ങനെ അത് കണ്ടിട്ട് യശോദാമ്മ അവിടെ ബോധരഹിതയായി. ആ ഭഗവാന്റെ ആ യോഗമായ അതിൽ നിന്നും ആ യശോദാമ്മയെ മറവി കൊടുക്കുകയുണ്ടായി. ഓർമ്മ ഇല്ലാതായി. അതൊരിക്കലും കണ്ടു, എന്നാലും അത് പിന്നീട് ഓർമ്മയുണ്ടായില്ല. ഇതുകൊണ്ടാണ് ഭഗവാൻ ആഗ്രഹിച്ചു ആ യശോദാമ്മയുടെ ആ വാത്സല്യം അല്ലെ. അതാണ് വേണ്ടത് ഒരു ഉണ്ണിയായിട്ടല്ലേ. നമ്മൾ പഠിച്ചു, എന്താണ് ആ ദാമോദര ലീലയൊക്കെ അല്ലെ, ഒരു വടിയും എടുത്തിട്ട് പിന്നാലെ ഓടുകയുണ്ടായി അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആ അമ്മയുടെ സ്നേഹമാണ് ആ ഉണ്ണിക്കണ്ണൻ കൊതിച്ചിരുന്നത്. അതുകൊണ്ട് ആ ഭഗവാന്റെ ആ രൂപം അത് യശോദാമ്മയെ ഭയപ്പെടുത്തല്ലേ. പിന്നീട് ഒരു ഭക്തയുടെ, ഒരു ദാസിയുടെ ഒക്കെ ഭാവമായി പോകും അല്ലെ. അങ്ങനെ ആഗ്രഹിച്ചില്ല ഭഗവാൻ. ആ അമ്മയുടെ വാത്സല്യമാണ് യശോദാമ്മയിൽ നിന്ന് ആഗ്രഹിച്ചത്. അതുകൊണ്ട് യോഗമായ അതിൽ നിന്ന് മറക്കുകയുണ്ടായി. പിന്നീട് ആ യശോദാമ്മക്ക് അതിനെക്കുറിച്ച് ഓർമ്മയുണ്ടായിരുന്നില്ല. ഇതുപോലെ അർജുനന് ഭയാനകമായ ഒരു വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നത് നമ്മൾ പഠിക്കും 2 ദിവസം കഴിഞ്ഞാല്. മയാദ്യശേന. അപ്പൊ ഈ മണ്ണ് തിന്നതിന് നമ്മുടെ ആചാര്യന്മാർ പറയുന്നു, 2 കാരണങ്ങൾ പറയുന്നു. ഒന്ന്, ആ വൃന്ദാവനത്തിലെ മണ്ണ്, അത് എല്ലാവരും ആഗ്രഹിക്കുന്നു അല്ലെ. അതില് ആ ബ്രഹ്മാവ് പോലും ആഗ്രഹിക്കുന്നു. ഒരു പുൽക്കൊടിയായിട്ടെങ്കിലും ജനിക്കാൻ വേണ്ടിയിട്ട് അവിടെ അത്രയും അക്രൂരനൊക്കെ ആ മണ്ണ് വാരി തിന്നുന്നു അല്ലെ. മണ്ണ് വീണ് ഉരുളുന്നു. അത്രയും പ്രധാനപ്പെട്ടതാണ്. എല്ലാവരും പ്രധാനപ്പെട്ട ഇതെന്താണ് ഇത്രയും രുചി എന്നൊക്കെ. പിന്നെയോ എല്ലാ ദേവീദേവന്മാരും 33 കോടി ദേവീദേവന്മാരും ആ വൃന്ദാവനത്തിലെ ഒരു പിടി മണ്ണിനെ ആവശ്യപ്പെടുകയുണ്ടായി. അപ്പൊ 33 കോടി ദേവന്മാർക്കും ഓരോ പിടി മണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ എത്ര വേണം അല്ലെ. ഭഗവാൻ എന്താ വിചാരിച്ചത്? എല്ലാം ഭഗവാന്റെ ഉള്ളിലാണ് അല്ലെ. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഭഗവാൻ ഒരു പിടി കഴിച്ചു കഴിഞ്ഞാല് എല്ലാ ദേവീദേവന്മാരും സംതൃപ്തരാകും, അവർക്കൊക്കെ ലഭിക്കും. അപ്പൊ ഭഗവാൻ അങ്ങനെ കഴിക്കേണ്ടതെന്ന് നമ്മുടെ ആചാര്യന്മാർ പറയുന്നു.
മയാദ്യശേന പ്രകൃതി സുയതേ സാ ചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിലൊന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശം അനുസരിച്ച് ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോ ഭഗവാന്റെ തന്നെയാണ് ഭൗതിക പ്രകൃതി അല്ലെ, നമ്മൾ പഠിച്ചു ആണ്. ആ ഭൗതിക പ്രകൃതി ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചിട്ട് എല്ലാ ചരാചരങ്ങളെയും സൃഷ്ടിക്കുന്നു. എന്താണ്, പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നു. അവജാനന്തി മാം മൂഢ മനുഷ്യം തനും ആശ്രിതം പരം ഭാവമജാനന്ദോ മമഭൂത മഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്കറിഞ്ഞുകൂടാ. അപ്പോ ഭഗവാൻ ഏത് രൂപത്തിൽ വേണ്ടിക്കലും അവതരിക്കാം അല്ലെ. അപ്പോ എന്താണ്, ദേവകിയുടെയും വസുദേവരുടെയും ആഗ്രഹപ്രകാരം ഭഗവാൻ ഒരു ഒരു കുട്ടിയുടെ രൂപത്തിൽ, മനുഷ്യരൂപത്തിൽ അവതരിക്കുകയുണ്ടായി അല്ലെ. അത് 4 കൈകളോടുള്ള രൂപത്തിലാണ് പ്രത്യക്ഷപ്പെട്ടത്. എന്നാലേ ആ കംസൻ വധിക്കും അങ്ങനെ പറഞ്ഞിട്ടപ്പോൾ ഇങ്ങനെയുള്ള രൂപത്തിൽ കണ്ടു കഴിഞ്ഞാൽ കംസൻ വധിക്കാൻ കാത്തു നിൽക്കുകയാണ് എന്ന് പറഞ്ഞ അങ്ങനെ ഒരു ഉണ്ണിക്കണ്ണനായിട്ട് കുട്ടിയായിട്ട് മാറുകയുണ്ടായി അല്ലെ. അപ്പൊ അക്കാലത്തും ധാരാളം ആൾക്കാർ ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ആൾക്കാരുണ്ടായിരുന്നു. ഭഗവാൻ അവിടെ ഉണ്ടായിരുന്നപ്പോൾ തന്നെ അവരുടെ കൂടെ ഉണ്ടായിട്ടും അവർക്കൊന്ന് ശിശുപാലനൊക്കെ അല്ലെ, ഭഗവാനിൽ അസൂയ ഉണ്ടായിരുന്നതാണ്. അപ്പൊ കൂടെ ഉണ്ടായിട്ടും അവരൊന്നും അതില് ഭഗവാനിൽ വിശ്വസിച്ചിരുന്നില്ല അല്ലെ. അപ്പോ ഇപ്പോഴും ഭഗവാൻ ഉണ്ട്, വൃന്ദാവനത്തിൽ ഇപ്പോഴും ഉണ്ട്. വൃന്ദാവനം വരുത്തിച്ച പദം ന ഗച്ഛതി എന്ന് പറയും. വൃന്ദാവനം വിട്ടിട്ട് ഭഗവാൻ എവിടെയും പോവില്ല. ആ വൃന്ദാവനത്തിൽ ഭഗവാൻ അവിടെയുണ്ട്. ഭഗവാൻ കൃഷ്ണന്റെ ആനന്ദമയവും ജ്ഞാനമയവുമായ ശരീരത്തിന്റെ അതീന്ദ്രിയ ഗുണങ്ങളെക്കുറിച്ച് അറിയാതെ പല പണ്ഡിതന്മാരും ഗീതാഭാഷ്യകർത്താക്കളും കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യൻ എന്ന് കരുതി പുച്ഛിക്കുന്നു. കൃഷ്ണന്റെ ദിവ്യ ശരീരം എന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. എല്ലാറ്റിന്റെയും ഉടമയായ അദ്ദേഹത്തിന് ആർക്ക് വേണമെങ്കിലും മുക്തി നൽകാൻ കഴിയുമെന്ന് അവരറിയുന്നില്ല. കൃഷ്ണന്റെ ഈ വിധമുള്ള അതീന്ദ്രിയ ഗുണങ്ങൾ അറിയാത്തത് കൊണ്ടാണ് അവർ അദ്ദേഹത്തെ പുച്ഛിക്കുന്നത്. അപ്പോ ഇതെന്താ പറയുന്നത്, ആ ഭഗവാന്റെ ശരീരമല്ലേ, അത് അതീന്ദ്രിയമായിട്ടുള്ളതാണ്. നമ്മൾ പഠിച്ചത് സച്ചിദാനന്ദമയ വിഗ്രഹ എന്ന ബ്രഹ്മ പറയുന്ന സച്ചിദാനന്ദമയമാണ് ഭഗവാന്റേത് അല്ലെ. നമ്മുടേതൊക്കെ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ശരീരമാണ് അല്ലെ. അത് നശിക്കുന്നു. ഭഗവാന്റെ ആ ശരീരത്തിന് ഒരിക്കലും നാശമില്ല അല്ലെ. ഭഗവാന്റേത് അതീന്ദ്രിയമായിട്ടുള്ള ശരീരമാണ്. അതിനെ ആ ശരീരവും ആത്മാവും ഒക്കെ അതീന്ദ്രിയമായിട്ടുള്ളതാണ്. നമ്മൾ പഠിച്ചു നമ്മുടെ ആ ശരീരം നശിക്കും അല്ലെ, ആത്മാവാണ് അനശ്വരമായിട്ടുള്ളത്, നാശമില്ലാത്തത്. അപ്പോ ഇതിനെക്കുറിച്ച് അറിയാതെ പല പണ്ഡിതന്മാരും ഗീതാഭാഷ്യകർത്താക്കളും കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യൻ എന്ന് കരുതിയിട്ട് പുച്ഛിക്കുന്നു അല്ലെ. ഒരു ചരിത്ര കഥാപാത്രമായിട്ട് മാത്രമാണ് അവർക്ക് ഭഗവാനാണെന്ന് വിശ്വസിക്കുന്നില്ല അല്ലെ. അപ്പൊ ചില ആൾക്കാരൊന്നും ഇത് ഉണ്ടോ എന്ന് വിശ്വസിക്കുന്നില്ല. എന്നാൽ അവർക്കൊക്കെ നേരിട്ട് പോയിട്ട് കാണാം. അവിടെ ഉണ്ട്, കുരുക്ഷേത്ര യുദ്ധഭൂമിയൊക്കെ ഉണ്ടായിരുന്നു. ഒരിക്കലും മധ്വാചാര്യർ ഒരിക്കല് കുറെ ശിഷ്യന്മാരുമായിട്ടും ഒക്കെ പോകുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അവിടെ ഒരു നദി ഒഴുകുന്നുണ്ടായിരുന്നു. അത് കാണിച്ചിട്ട് പറഞ്ഞു, അതിൽ എത്രയാണ് ആ കുരുക്ഷേത്ര യുദ്ധത്തിൽ കോടിക്കണക്കിന് ഭടന്മാർ പങ്കെടുത്തിരുന്നു അല്ലെ. അപ്പൊ ആ നദി കാണിച്ചിട്ട് പറയുകയുണ്ടായി, ഇവിടെയൊക്കെ ഈ നദി അന്ന് ആ ഒരു ചോരപ്പുഴയായിട്ട് ഒഴുകുകയുണ്ടായി. ഫുള്ളും രക്തം കൊണ്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുകയുണ്ടായി. അപ്പൊ അതിൽ ചില ആൾക്കാർക്ക് അതിൽ വിശ്വാസമുണ്ടായിരുന്നില്ല. അപ്പോഴ് മധ്വാചാര്യർക്ക് അത് മനസ്സിലായി. മധ്വാചാര്യർ പറഞ്ഞു, മധ്വാചാര്യർ വായുദേവന്റെ തന്നെ അവതാരമാണ്. അപ്പോ ആ മധ്വാചാര്യർ അവിടെ ഒരു സ്ഥലം കാണിച്ചിട്ട് പറഞ്ഞു, അവിടെ ഒന്ന് കുഴിച്ചു നോക്കാൻ വേണ്ടിയിട്ട് പറയുകയുണ്ടായി. അങ്ങനെ അവര് കുഴിച്ച് കുറെ അടിയിൽ കുഴിച്ചപ്പോൾ വലിയൊരു ഗദ എടുത്ത് ഉയർത്താൻ പോലും കഴിയാത്ത അത്രയും ഭാരമുള്ള ഗദ ഇത് കാണിച്ചിട്ട് പറഞ്ഞു, ഇത് ഭീമൻ ഉപയോഗിച്ചിരുന്ന ഗദയാണ് എന്ന് പറയുകയുണ്ടായി. അപ്പോ അവർക്ക് വിശ്വാസമില്ലാത്തവർക്ക് കാണിച്ചു കൊടുക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ ആ കുരുക്ഷേത്ര യുദ്ധഭൂമി അവിടെ ഇപ്പോഴും അവിടെയുണ്ട്. അതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊന്നും ഒരിക്കലും പറയാ ഒരു കെട്ടുകഥയൊന്നല്ല. അതില് പലർക്കും വിശ്വാസമില്ല. അവര് പല കാര്യങ്ങളും പഠിക്കുന്നത്. ഒരിക്കലും നമ്മൾ പുസ്തക പ്രചാരണത്തിന്റെ ഭാഗമായിട്ട് ഒരു കോളേജിൽ പോവുകയുണ്ടായി. അപ്പൊ അവിടെ ഒരു ഹിസ്റ്ററി പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ ആ പുസ്തകങ്ങളൊക്കെ നമ്മൾ പരിചയപ്പെടുത്തി. അങ്ങനെ ഭഗവത്ഗീത ജയന്തിയായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഗീത പറഞ്ഞു കൊടുത്തത് ഈ ദിവസമാണ്, മോക്ഷത ഏകാദശി ദിവസമാണ് എന്നൊക്കെ പറയുകയുണ്ടായി. അതിൽ അവർക്ക് വിശ്വാസം ഉണ്ടായില്ല. എന്നിട്ട് ആ ടീച്ചർ ചോദിക്കുന്ന, ഇതൊക്കെ നിങ്ങൾക്ക് എന്താണ് തെളിവ്? നമ്മൾ പറഞ്ഞു, ഇതൊക്കെ തെളിവുണ്ട്, നിങ്ങൾ എന്താണ് പഠിപ്പിക്കുന്നത്? അപ്പൊ ഞാൻ ഹിസ്റ്ററിയാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ കണ്ട കാര്യമാണോ? പല
ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം, ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടാണോ ഇത് കുട്ടികളെ പഠിപ്പിച്ചെടുക്കുന്നത് അവരോട് ചോദിക്കണ്ടേ. അപ്പൊ എന്താണ്, അവർക്ക് അതിലൊക്കെ വിശ്വാസമുണ്ട്, എന്നാൽ ഈ ഭഗവാന്റെ കാര്യങ്ങളിൽ അവർക്ക് വിശ്വാസമില്ല. അതൊക്കെ ഇന്നും അവിടെ കാണാൻ സാധിക്കും. അതിന്റെ ആ യുദ്ധഭൂമിയിലുള്ള ഓരോരോ അവിടെയുള്ള മരങ്ങളും അങ്ങനെയുള്ള ഓരോരോ സ്ഥലങ്ങളും ഒക്കെ അവിടെ കാണാൻ സാധിക്കും. എന്നാൽ തടാകങ്ങളും ഒക്കെ, എന്നാൽ അവർക്ക് അതിലൊന്നും വിശ്വാസമില്ല. അങ്ങനെയാണ് എന്താണ് ഈ അവര് മറ്റുള്ള കാര്യങ്ങളിലൊക്കെ വിശ്വസിക്കും, എന്നാൽ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും വിശ്വസിക്കുന്നില്ല. എന്താണ് ദൗർഭാഗ്യം അവരുടെയൊക്കെ, അല്ലെ? പ്രഭാതിർ പറയും അൺഫോർച്ചുനേറ്റ് ആണ് അവരൊക്കെ. അപ്പോ അവർക്ക് എന്താണ് ഇത്രയും ഭഗവത്ഗീത അവരുടെ മുന്നിലെത്തിയിട്ടും അവർക്ക് അതിനെ സ്വീകരിക്കാനുള്ള മനസ്സില്ല, അല്ലെ? അവർക്ക് സമയമായിട്ടില്ല, അവരെ അത്രയും കർമ്മങ്ങൾ ഇനിയും ബാക്കിയുണ്ടാവും. അപ്പോ അതുകൊണ്ട് അവർക്കത് പഠിക്കാനുള്ള സമയമായിട്ടില്ല. അപ്പൊ എന്താണ്, ഗീതാഭാഷ്യകർത്താക്കളും അങ്ങനെ അതൊരു സാധാരണ മനുഷ്യനായിട്ട് കരുതി പൂജിക്കുന്ന, അല്ലെ? മായാവതികളൊന്നും ഭഗവാന് രൂപമില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരാണ്. അപ്പൊ അവർക്കൊന്നും അറിഞ്ഞുകൂടാ ഭഗവാന്റെ ദിവ്യ ശരീരമാണ്, അല്ലെ? എല്ലാറ്റിന്റെയും ഉടമയായി അദ്ദേഹത്തിന് ആർക്ക് വേണമെങ്കിലും മുക്തി നൽകാൻ കഴിയുമെന്ന് പറയുന്നു, അല്ലെ? ഭഗവാനാണ് എല്ലാവർക്കും മുക്തി നൽകേണ്ടത്, അല്ലെ? അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം എന്താണ് പിതൃക്കൊക്കെ കൊടുത്തു, അല്ലെ? എന്താണ് അവർക്കൊക്കെ പൂജകൾ അതൊക്കെ ചെയ്തല്ലേ? എന്താണ് അവർക്കൊക്കെ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ മുക്തി നൽകാൻ വേണ്ടിയിട്ട് എന്താണ് ആ കർമ്മങ്ങളൊക്കെ ചെയ്യല്ലേ? അപ്പൊ ഭഗവാനാണ് എല്ലാവർക്കും മുക്തി നൽകുന്നത്, അല്ലെ? അതുകൊണ്ടാണ് ഭഗവാനെ മുകുന്ദ എന്ന് വിളിക്കുന്നത്. എല്ലാവർക്കും മുക്തി നൽകാൻ കഴിയുന്നത് ഭഗവാന് മാത്രമാണ്, അല്ലെ? അപ്പോ നമ്മളെന്താണ്, നമ്മൾ ഇന്നലെ പറഞ്ഞല്ലേ, എന്താണ് നമ്മൾ ഒരാൾ ഭക്തി ചെയ്താൽ തന്നെ ആ ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ കുടുംബത്തിലെ എല്ലാവർക്കും എന്താണ് ആ മുക്തി നൽകാൻ ആ ഒരു ഭക്തനെ കൊണ്ട് തന്നെ സാധിക്കുമെന്ന് ആ ഭക്തപ്രഹ്ലാദന്റെ ഇതിൽ പറയുകയുണ്ടായി, അല്ലെ? ഭഗവാൻ പറയുകയുണ്ടായി ഭക്തപ്രഹ്ലാദനോട് 21 തലമുറക്ക് മുക്തി ലഭിക്കുമെന്ന് പറയുകയുണ്ടായി. അപ്പോ ആർക്ക് വേണ്ടിക്കലും മുക്തി നൽകാൻ പറ്റും. ഭഗവാന്റെ അടുക്ക് പൂതനെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. പൂതന എന്തിനാണ് വന്നിട്ടുണ്ടായിരുന്നത്? എന്താണ് ശരീരത്തിൽ വിഷം പുരട്ടിയിട്ട് പാൽ കൊടുത്തിട്ട് മതിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്, അല്ലെ? ഒരു വലിയ എന്താണ് ഒരു ദേവതയെ പോലെ വസ്ത്രം ധരിച്ച് അങ്ങനെ അത്രയും സുന്ദരമായിട്ട് രൂപമെടുത്തിട്ടാണ് അവിടെ വന്നിട്ടുള്ളത്. അപ്പൊ അവിടെയുള്ളവരൊക്കെ കണ്ടു, അവരൊക്കെ വിചാരിച്ചു ഇത് ഏതോ ഒരു ദേവതയാണ് ഭഗവാനെ അനുഗ്രഹിക്കാൻ വന്നതാണെന്ന് വിചാരിച്ചിട്ട് അവരെ കടത്തിവിടുകയുണ്ടായി. എന്നാല് ഭഗവാനെ എടുത്ത് ആ മാറിടത്തിൽ വെച്ചിട്ട് ആ വിഷം പുരട്ടിയിട്ടുള്ള പാല് കൊടുക്കുകയാണ് ഉണ്ടായത്, അല്ലെ? ഭഗവാൻ എന്താണ് ആ വിഷമുള്ള പാല് കുടിക്കുകയുണ്ടായി, അല്ലെ? അപ്പൊ എന്നിട്ട് എന്താണ്, ഭഗവാൻ ഒന്നും സംഭവിച്ചില്ല, അല്ലെ? ആ പൂതന മരിക്കുകയുണ്ടായി. അപ്പൊ എന്താണ് ആ പൂതന പാല് കൊടുത്തത് തന്നെ ഭഗവാന് പാല് കൊടുത്തല്ലേ? ആരുടെ പാല്? നമ്മുടെ അമ്മയുടെ പാല കുടിക്കുക, അല്ലെ? അപ്പൊ ഭഗവാൻ ആ അമ്മയുടെ സ്ഥാനം നൽകിയിട്ട് ആ പൂതനക്ക് മോക്ഷം നൽകി എന്നാ പറയുന്നത്. ഭഗവാനെ കൊല്ലാനായിട്ട് വന്നിട്ടുള്ള ആ പൂതനക്ക് പോലും അമ്മയുടെ സ്ഥാനം നൽകിയിട്ട് മോക്ഷം നൽകിയിട്ടുണ്ടായി. അപ്പൊ ഭഗവാൻ ആർക്ക് വേണ്ടിക്കലും മുക്തി നൽകാൻ കഴിയും, മോക്ഷം നൽകാൻ കഴിയും, അല്ലെ? അപ്പൊ അതിന്റെ പിന്നില് എന്താണ് പൂതനയുടെ ഒരു ആഗ്രഹമായിരുന്നു, അല്ലെ? നമ്മൾ പഠിച്ചു ഇന്നലെയൊക്കെ എന്താണ് നമ്മൾ അവസാന നിമിഷം എന്താഗ്രഹിക്കുന്നു അതായി തീരുന്നല്ലേ, അല്ലെ? എന്നാൽ ആ പൂതനയും ആഗ്രഹിച്ചിരുന്നു. പൂതന അതിന് മുന്നേയുള്ള ജന്മത്തിൽ ഈ ബലി മഹാരാജാവിന്റെ മകളായിരുന്നു, രത്നമാല എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോ ആ രത്നമാല വിചാരിച്ചു എന്താണ് ആ വാമനദേവൻ ഒരു സുന്ദരനായ ബാലൻ ചെറിയ കുട്ടി അവിടെ കണ്ടപ്പോഴേ രത്നമാല ആഗ്രഹിച്ചു, ഇതുപോലൊരു കുട്ടി എനിക്കുണ്ടെങ്കിൽ അതിനെ എടുത്തിട്ട് പാല് കൊടുക്കാമായിരുന്നു, അതിനെ താലോലിക്കാമായിരുന്നു എന്നൊക്കെ. അപ്പൊ അങ്ങനെ ആഗ്രഹിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴോ ആ വാമനദേവൻ വലിയ രൂപം എടുത്തു. ആ ബലിമഹാരാജാവിന്ന് എല്ലാം എന്താണ് ആ ബലിമഹാരാജാവ് എല്ലാം ഭഗവാന്റെ പാദത്തിൽ അടിയറ വെക്കുകയുണ്ടായി. അപ്പൊ അപ്പോഴേ എന്താണ് നേരത്തെ ആഗ്രഹിച്ച ആ രത്നമാല ആഗ്രഹിച്ചു, ഇങ്ങനെ ഒരു കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ ഞാൻ വിഷം കൊടുത്തു കൊന്നേനെ. ഭഗവാൻ എന്താണ് അത് ആ ആഗ്രഹം സഫലമാക്കാൻ വേണ്ടിയിട്ട് അവള് വീണ്ടും പൂതനയായിട്ട് ജനിക്കുകയുണ്ടായി. അങ്ങനെ എന്താണ് ഭഗവാനെ ആ പാല് കൊടുക്കുകയുണ്ടായി, അല്ലെ? വിഷം പുരട്ടിയ പാല് കൊടുക്കുകയുണ്ടായി. എന്നാൽ ഭഗവാനെ ആർക്കും വധിക്കാൻ സാധിക്കില്ല, അല്ലെ? അപ്പൊ ഭഗവാനെ വധിക്കാൻ കഴിഞ്ഞില്ല, എന്നാല് ഭഗവാൻ അവർക്ക് മുക്തി നൽകുകയുണ്ടായി. അപ്പൊ ഇങ്ങനെ കൃഷ്ണന്റെ വിവിധമുള്ള അതീന്ദ്രിയ ഗുണങ്ങളെ അറിയാത്തത് കൊണ്ടാണ് അവർ ഭഗവാനെ പുച്ഛിക്കുന്നത്. മോകാശാമോക കർമ്മണോ മോഹജ്ഞാനാവിചേതസ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതിയും മോഹിനിയും ശ്രിത. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകുന്നു. അപ്പൊ നിരീശ്വരവാദികളെ, അല്ലെ? ഭഗവാനിൽ വിശ്വസിക്കുന്നില്ല, അല്ലെ? ഭഗവാനെ മുൻനിർത്തിയിട്ടല്ല അവരൊന്നും ചെയ്യുന്നത്, അല്ലെ? അതുകൊണ്ട് എന്താണ് അവര് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും എല്ലാം എന്താണ് ജ്ഞാനാർജനവും പ്രതീക്ഷകളും
എല്ലാം പാഴായി പോകുന്നു അല്ലെ, ഒന്നും പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല അല്ലെ. നമുക്കറിയാം, നമ്മളൊരു ചെക്ക് എടുത്തിട്ട് അതിൽ കുറെ സീറോ ഇട്ടിട്ട് ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും വാല്യൂ ഉണ്ടോ? ഇല്ല അല്ലെ. അതിന്റെ മുന്നിൽ നമ്മൾ ഒരു ഒന്നെന്ന് ചേർക്കുകയാണെങ്കിലോ അതിന് മൂല്യമുണ്ടല്ലേ. ഒന്നിട്ടിട്ട് ഒരു 0 10ആയി, 2 100ആയി, 1000ആയി, അങ്ങനെ അതിന് അത്രയും മൂല്യമുണ്ടല്ലേ. ലക്ഷങ്ങളും 10,000ങ്ങളും കോടികളും ഒക്കെ ആവും അല്ലെ. എന്താണ് അതിന്റെ മുന്നിൽ ആ ഒരു ഫിഗർ ഇല്ലെങ്കിൽ അതിന് യാതൊരു മൂല്യമില്ല അല്ലെ. അതുപോലെയാണ് ഈ ഭഗവാനിൽ വിശ്വാസമില്ലാത്തവര്, നിരീശ്വരവാദികളൊക്കെ ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നു, എന്നാല് ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ചെയ്യുന്നില്ല അല്ലെ. അതുകൊണ്ട് തന്നെ അവര് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വൃഥാവിലാവുന്നു. എന്താണ് യാതൊരു ഉപയോഗവുമില്ലാത്ത എല്ലാം പാഴായി പോകുന്നു. മഹാത്മാനസ്തു മാം പാർത്ഥ ദിവീം പ്രകൃതിം ആശ്രിത ഭജന്ത്യാനന്യ മനസ്സോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയിൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്ന് അറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എന്റെ സേവനത്തിൽ മുഴുകുന്നു. ഓ ഭഗവാനോട് പറയുന്നു, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ട ആത്മാക്കളൊക്കെ ആ ഭഗവാന്റെ ദൈവിക പ്രകൃതിയിൽ സുരക്ഷിതരാണെന്ന് പറയുന്നു. എന്താണ് അവര് മനസ്സിലാക്കുന്നു അല്ലെ, സർവഭൂതങ്ങൾക്ക് ആദികാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഭഗവാൻ എന്നറിയുന്നു അല്ലെ. അങ്ങനെ അവരെപ്പോഴും ഭഗവാന്റെ ഭക്തിത സേവനത്തില് മുഴുകുന്നു. അപ്പൊ ഇവിടെ നമ്മൾ നേരത്തെ കീർത്തനത്തിൽ പാടിയല്ലേ, ഗോവർദ്ധന പർവ്വതം, ആ ഗോവർദ്ധനത്തിന്റെ അടുത്തായിട്ട് മാധവേന്ദ്രപുരി എന്ന ഭഗവാന്റെ പ്രിയ ഭക്തനുണ്ടായിരുന്നു. ഇപ്പോഴും ഈ കലിയുഗത്തിൽ എന്താണ് ആ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ കാലഘട്ടത്തിൽ തന്നെ മാധവേന്ദ്രപുരി എന്ന ഭക്തൻ, അദ്ദേഹം എന്താണ് ഇങ്ങനെയുള്ള നമ്മുടെ ഗോസ്വാമിമാരൊക്കെ അവര് എവിടെയെങ്കിലും പോയിട്ട് എന്താണ് ഒരു മരത്തിന്റെ ചുവട്ടിലൊക്കെയാണ് ഭഗവാന്റെ നാമം ജപിച്ച് കീർത്തനങ്ങളൊക്കെ പാടിയിട്ട് അവിടെ കഴിഞ്ഞിരുന്നു. അപ്പോൾ അവിടെ അവരെന്തെങ്കിലും ഭഗവാനെ നിവേദിക്കാനായിട്ട് എന്തെങ്കിലും ലഭിക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള 2 or 3 വീടുകളിലൊക്കെ പോയിട്ട്, അത്രേ പോവുള്ളൂ, ഒരു 3 വീട്ടിലൊക്കെ പോയിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിവേദിച്ചിട്ട് ഭഗവാന് കൊടുക്കും, അല്ലെങ്കിൽ ഒന്നും കഴിക്കാതെ കിടക്കും. അപ്പൊ അങ്ങനെയായിരുന്നു അവരൊക്കെ ജീവിച്ചിരുന്നത്. എന്താണ് മധുക്കരി ചെയ്യുക എന്ന് പറയും നമ്മള്. അവരൊക്കെ എന്തിനാണ് വീടുകളിൽ പോകുന്നത്? അവരൊക്കെ ആത്മീയമായിട്ട് ഉണർത്താൻ വേണ്ടിയിട്ട്, അവർക്കൊക്കെ ആ ഭഗവാനെ കുറിച്ചുള്ള ആ ജ്ഞാനം പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്, അവരെയൊക്കെ ബോധവാന്മാരാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഗൃഹങ്ങൾ സന്ദർശിക്കുന്നത്. ഇവരെല്ലാം അത്രയും ഉയർന്ന അത്രയും ധനികരുടെ കുടുംബത്തിലും അങ്ങനെയുള്ളൊക്കെയുള്ള അവിടെ നിന്നൊക്കെ വന്നവരാ. അതൊക്കെ ഉപേക്ഷിച്ചിട്ട് അവര് ഇങ്ങനെയുള്ള ആ ഭൗതിക വസ്തുക്കൾക്ക് വേണ്ടിയിട്ടല്ല, അവര് അവർക്കൊക്കെ ആ ബോധം നൽകാൻ, കൃഷ്ണാബോധം നൽകാൻ വേണ്ടിയിട്ടാണ് അവരൊക്കെ അങ്ങനെ സഞ്ചരിച്ചിരുന്നത്. അങ്ങനെ ഒരു ദിവസം ആ മാധവേന്ദ്രപുരിക്ക് ഒന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഭഗവാന്റെ തിരുനാമൊക്കെ ജപിച്ചിട്ട് രാത്രിയായപ്പോൾ അവിടെ ഒരു ബാലകൻ വരികയുണ്ടായി, ഒരു കുട്ടി അവിടെ വരികയുണ്ടായി. അങ്ങനെ ഒരു മൺകലത്തിൽ നിറയെ പാലുമായിട്ട് വന്നിട്ട് ആ മാധവേന്ദ്രപുരിക്ക് കൊടുക്കുകയുണ്ടായി. ഇത് നിങ്ങൾക്ക് തരാൻ എൻ്റെ അമ്മ പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ കൊടുക്കുകയുണ്ടായി. മാധവേന്ദ്രപുരി ഇത് ഭഗവാനെ നിവേദിച്ചിട്ട് കഴിക്കുകയുണ്ടായി. പിന്നീട് രാത്രിയില് അദ്ദേഹത്തിന്റെ സ്വപ്നത്തില് ഭഗവാൻ തന്നെ വരികയുണ്ടായി, ഗോപാൽ. ആ കുട്ടി ഗോപാൽ അവിടെ വന്നിട്ട് പറഞ്ഞു, ഞാനാണ് നേരത്തെ അങ്ങയുടെ അടുത്ത് വന്നിട്ടുള്ളത്. ഞാൻ ഈ ഗോവർദ്ധന പർവ്വതത്തിന്റെ അടിയിൽ ഒരു ഗുഹയിലാണുള്ളത് എന്ന് പറഞ്ഞു. അന്ന് കാലത്തൊക്കെ മുഗളന്മാരൊക്കെ ആക്രമിക്കുന്നത് ഭയന്നിട്ട് ഭക്തന്മാരൊക്കെ ഭഗവാന്റെ വിഗ്രഹങ്ങളൊക്കെ അങ്ങനെ ഗുഹകളിലും അവിടെ ഇവിടെയൊക്കെ ഒളിപ്പിക്കുമായിരുന്നു. അപ്പൊ അങ്ങനെ അതിനടിയിലാ ഉള്ളത്, അപ്പൊ എന്നെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകണമെന്ന് പറയുകയുണ്ടായി. അങ്ങനെ ആ വിഗ്രഹം എടുത്തിട്ട് ഭക്തന്മാരൊക്കെ കൂടിയിട്ട് ചേർന്നിട്ട് അവിടെ ഗോവർദ്ധന പർവ്വതത്തിന്റെ മുകളിൽ ഒരു ക്ഷേത്രം ഉണ്ടാക്കി അവിടെ പ്രതിഷ്ഠിക്കും. അപ്പൊ അങ്ങനെ കുറെ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അപ്പൊ ആ ഗോവർദ്ധന പർവ്വതം ഭഗവാൻ തന്നെയാണ്. അപ്പൊ ആ ഭക്തന്മാരൊന്നും ആ ഗോവർദ്ധന പർവ്വതത്തിൽ ചവിട്ടില്ല. അപ്പൊ ആർക്കും അങ്ങനെ അതിൽ കയറി പോവാൻ അങ്ങനെ സാധിക്കില്ല. അപ്പൊ അങ്ങനെ ചൈതന്യ മഹാപ്രഭു ആ ഗോവർദ്ധന പർവ്വതത്തെ പരിക്രമം ചെയ്യുന്ന സമയത്ത് ചൈതന്യ മഹാപ്രഭു ആഗ്രഹിച്ചു ഗോപാലിനെ കാണണമായിരുന്നു. അപ്പൊ ആ ഭഗവാൻ ഗോപാൽ അല്ലെ, ആരാണ്? കൃഷ്ണൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ടുള്ളത്. ഭഗവാന്റെ അന്തരംഗ ശക്തിയായ രാധാറാണിയുടെ ഭാവത്തിലാണ്. അപ്പോ അവിടെ നിന്ന് ആഗ്രഹിച്ചു. അപ്പോൾ ആ ഗോപാൽ തന്നെ വീണ്ടും അവിടെയുള്ള ആ പൂജാരിമാരുടെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, എന്നെ ഇവിടെ നിന്ന് താഴേക്ക് കൊണ്ടുപോകണം, ഗോവർദ്ധന പർവ്വതത്തിന്റെ താഴേക്ക് കൊണ്ടുപോകണം എന്ന് പറയുന്നുണ്ടായി. അങ്ങനെ അവിടെ ഗോവർദ്ധനത്തിന് താഴെയായിട്ട് ഒരു ക്ഷേത്രം നിർമ്മിച്ച് അവിടെ ഭഗവാനെ പ്രതിഷ്ഠിക്കുകയുണ്ടായി. അപ്പൊ നിങ്ങൾക്ക് ഇപ്പോഴും പോയാൽ അവിടെ കാണാം,
ശ്രീനാഥ്ജി മന്ദിർ എന്ന് പറഞ്ഞിട്ട് അവിടെ ഭഗവാന്റെ ആ ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തിപ്പിടിച്ചിട്ട് നിൽക്കുന്ന രൂപത്തിലുള്ള ആ വിഗ്രഹം അവിടെയുണ്ട്. അപ്പൊ അങ്ങനെ ശ്രീനാഥ്ജി എന്ന് പറഞ്ഞിട്ട് അവിടെ അറിയപ്പെടുന്നു. അവിടേക്ക് മാറ്റുകയുണ്ടായി. അങ്ങനെ ചൈതന്യ മഹാപ്രഭു ദർശനം എടുക്കുകയുണ്ടായി. അങ്ങനെ അപ്പൊ ഭഗവാന്റെ ആ നാമം ജപിക്കുന്ന ആ ഭക്തന്റെ അടുത്ത് ഭഗവാൻ തന്നെ എന്താണ് ആ പാലുമായിട്ട് അവിടെ വരികയുണ്ടായി. സതതം കീർത്തയന്തോ മാം നൃടാവൃതഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ പ്രിയ ഭക്തന്മാര് എപ്പോഴും ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിച്ചു കൊണ്ടിരിക്കുന്നല്ലേ, എപ്പോഴും ഭഗവാന് വേണ്ടിയിട്ട് പ്രയത്നിച്ചു കൊണ്ടേയിരിക്കുന്നല്ലേ, അതാണ് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നല്ലേ, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക. അതാണ് ഒരു ഭക്തന്റെ യഥാർത്ഥമായിട്ടുള്ള ലക്ഷ്യം അല്ലെ, പരോപകാരം നമ്മൾ പഠിച്ചു. അപ്പോൾ അവരെപ്പോഴും ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടും എപ്പോഴും ഭഗവാനെ ഭക്തിയോടുകൂടി ആരാധിക്കുന്ന പ്രഭുപാദര് ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുന്നല്ലേ. നമ്മുടെ എന്താണ് സങ്കീർത്തന പ്രസ്ഥാനം എന്ന് പറയും, ഭഗവാനെ കീർത്തിക്കുന്ന ആ കീർത്തനങ്ങൾ ആലപിക്കുന്നല്ലേ. അതാണ് നേരത്തെ പാടിയിട്ടുള്ളത്. നിങ്ങൾക്കൊക്കെ വൈഷ്ണവ ഗീതങ്ങൾ എന്ന് അടിച്ചു കഴിഞ്ഞാൽ, ഇസ്കോൺ വൈഷ്ണവ സോങ്സ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ നെറ്റിലൊക്കെ ഇത് കേൾക്കാനും അത് അതിന്റെ ടെക്സ്റ്റ് ഒക്കെ വായിക്കാനും ഒക്കെ സാധിക്കും. ഭക്തി സേവനത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ചില വ്രതാനുഷ്ഠാനങ്ങളുണ്ട്. ഉദാഹരണമായി ഏകാദശി. ആത്മീയ ലോകത്തിൽ ഭഗവത് സാമീപ്യ ലബ്ധിക്കായി അത്യന്തം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി മഹാന്മാരായ ആചാര്യന്മാർ നിശ്ചയിച്ചവയാണ് ഈ വ്രതങ്ങൾ. മഹാത്മാക്കൾ ഒട്ടും തന്നെ പിഴയ്ക്കാതെ ഇവ അനുഷ്ഠിച്ചു പോരുന്നത് കൊണ്ട് അവരുടെ അഭീഷ്ടം നിറവേറുക തന്നെ ചെയ്യും. അപ്പോ ഭക്തി സേവനത്തില് കുറെ കാര്യങ്ങളുണ്ട്. അതില് ഒന്നാണ് ഏകാദശി വ്രതം അല്ലെ. എന്താണ് ഭഗവാനുമായിട്ട് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ട്, നമ്മൾക്ക് ഭക്തിയിൽ ഉയരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളതാണ് ഏകാദശി. നമ്മൾ ഇനി 18-ാം തീയതി ഏകാദശി വരുന്നുണ്ട്. അപ്പോഴൊക്കെ പറ്റുന്നവരൊക്കെ ഏകാദശി എടുക്കുക. അന്നത്തെ ദിവസം കൂടുതൽ ജപിക്കുക, ഭഗവത്ഗീത വായിക്കുക, ഇതൊക്കെ ചെയ്യുക. ഏകാദശി ദിവസം നമ്മൾ പറഞ്ഞല്ലേ എന്താണ് ധാന്യങ്ങൾ ഉപേക്ഷിക്കുക, എന്താണ് ഫ്രൂട്ട്സ്, കിഴങ്ങുകൾ അങ്ങനത്തെ ഒക്കെ കഴിക്കാം. പിതാഹമസ്യ ജഗതോ മാതാ പിതാമഹ വേദ്യം പവിത്രമോങ്കാരം ദൃക്സാമായുരേവച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ, അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവും ഋക്സാമ യജുർവേദങ്ങളും ഞാൻ തന്നെ അല്ലെ. ഭഗവാനിവിടെ പറയുന്നു ലോകത്തിന്റെ അച്ഛനും അമ്മയും രക്ഷകനും പിതാമഹനും ഒക്കെ ആരാണ്? ഭഗവാനാണല്ലേ. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞു എന്താണ് എല്ലാവരെയും രക്ഷകൻ ഭഗവാനാണ്. അപ്പോ എന്താണ് അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവും അല്ലെ, പ്രണവ മന്ത്രം ഓങ്കാരം അത് ഭഗവാനാകുന്നു. പിന്നെന്താണ് സാമ യജുർവേദങ്ങളും ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നു. തേതം ഭുക്ത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രയീധർമ്മമനുപ്രപന്ന ഗതാഗതം കാമകാമാലബന്ധി. ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയസുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭവ അന്വേഷികൾക്ക് ജന്മം മൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പോ നമ്മൾ കുറെ പുണ്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എന്തായി? ഭഗവാന് സമർപ്പിക്കാത്ത അല്ലെ, നമ്മൾ കുറെ ദാനങ്ങൾ ചെയ്യുന്നൊക്കെ ഭഗവാന് സമർപ്പിച്ചിട്ട് ചെയ്യണമെന്ന് അതാ പറയുന്നത്. അല്ലെങ്കിൽ എന്താണ് അതിനൊക്കെ കർമ്മഫലങ്ങൾ ഉണ്ട് അല്ലെ. നമ്മൾ പുണ്യങ്ങൾ ചെയ്തു കഴിഞ്ഞാല് അതിന് പുണ്യഫലങ്ങളുണ്ട്, അത് നമ്മൾ അനുഭവിക്കണം. അത് അനുഭവിക്കാൻ എന്താണ് സ്വർഗീയമായിട്ടുള്ള ലോകങ്ങളിലൊക്കെ പോകണം അല്ലെ. നമ്മൾ ഇന്നലെ പഠിച്ചു ആ ബ്രഹ്മഭുവനാർലോക പുനരാവർത്തിനാർജന. ബ്രഹ്മലോകം വരെ പോയാലും അവിടെയും ജന്മമരണ ചക്രങ്ങൾ ഉണ്ട് അല്ലെ, വീണ്ടും പുനർജനിക്കേണ്ടി വരും എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നു ഭഗവാൻ എന്താണ് ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി എന്നാണ്. നമ്മൾ കുറെ പുണ്യങ്ങൾ ചെയ്തിട്ട് സ്വർഗലോകത്തിൽ എത്തിയാലും നമ്മുടെ ആ പുണ്യങ്ങൾ ക്ഷയിക്കുമ്പോൾ വീണ്ടും ഈ ഭൂമിയിൽ തന്നെ പിറക്കേണ്ടതായി വരുന്നു, തിരിച്ചു വരുന്നു അല്ലെ. അപ്പോ അങ്ങനെ ജന്മമരണ ചക്രത്തിൽ പെട്ടുകൊണ്ടേയിരിക്കുന്നു അല്ലെ. നമ്മൾ പാപകർമ്മങ്ങൾ ചെയ്താലോ അതിന്റെയും ഫലങ്ങൾ അനുഭവിക്കണം അല്ലെ. അതിന് നരക ലോകങ്ങളിലൊക്കെ പോകണം അല്ലെ. 28 തരം നരകങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു, അവിടെയൊക്കെ പോയിട്ട് അത് അനുഭവിക്കണം അല്ലെ. നമ്മള് എല്ലാം അതുകൊണ്ടാണ് കർമ്മഫലങ്ങൾ നമ്മൾ ആഗ്രഹിക്കാതെ എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടി പറയുന്നത് അല്ലെ. അങ്ങനെ ആകുമ്പോൾ കർമ്മഫലങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല അല്ലെ. അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ പുണ്യങ്ങൾ ചെയ്താലും അതിന്റെ അത് എന്താണ് ആ ഗുണങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ സ്വർഗീയ ലോകങ്ങളിലേക്ക് പോകണം. പിന്നെ വീണ്ടും ഭൂമിയിൽ തന്നെ പിറക്കേണ്ടി വരും എന്ന് പറയുന്നത്. അങ്ങനെ വീണ്ടും വീണ്ടും ജന്മം എടുത്തുകൊണ്ടേയിരിക്കും. അനൻ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. അനന്യശ്ചിന്തയന്തോ മാം യേചനാ പരിപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത്
അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. ഭഗവാനിവിടെ നമുക്ക് ഉറപ്പ് തരുന്നു. എന്താണ്? ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭക്തി സേവനങ്ങൾ ചെയ്യുന്നവരല്ലേ, ആരാണോ ഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുന്നത്, അവർക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഭഗവാൻ നിലനിർത്തുകയും ചെയ്യും എന്ന് പറയുന്നല്ലേ വളരെ പ്രധാനപ്പെട്ട ഉപദേശമാണ് ഭഗവാന്റെ. അതിൽ നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം അല്ലെ. ഈ ശ്ലോകം നിങ്ങൾ ഇതിൽ 4ാമത്തെ വരി നിങ്ങൾ അധികം കേട്ടിട്ടുണ്ടാവും, നിങ്ങൾക്കൊക്കെ ഉണ്ടാവും LIC അല്ലെ. അപ്പൊ LICയുടെ അവരുടെ മുദ്രാവാക്യമാണിത്. ഇത് എവിടുന്നാണ് എടുത്തിട്ടുള്ളത്? ഭഗവത്ഗീതയിൽ നിന്ന്. യോഗക്ഷേമം വഹാമ്യഹ്യം എന്ന് പറയുന്നു. അവരുടെ യോഗവും ക്ഷേമവും ഒക്കെ ഭഗവാൻ നോക്കുന്ന പറയുന്നതാണ് അല്ലെ. അതാണ് അവരെടുത്തിട്ടുള്ളത്. അവര് ഉണ്ടാവും അല്ലെ, അവരുടെ നല്ല തന്നെയാണ് അല്ലെ. എന്നാൽ അത് നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യത്തിനല്ല, നമ്മൾ ആത്മീയമായിട്ടുള്ള കാര്യത്തിന് ചെയ്യുമ്പോൾ നമുക്ക് ഭഗവാൻ ഉറപ്പ് തരുന്നു. ഭഗവാൻ നമ്മുടെ ആ യോഗക്ഷേമവും ഒക്കെ ഭഗവാൻ നോക്കൂ എന്നല്ലേ. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഒരു ഭഗവാന്റെ പ്രിയ ഭക്തനുണ്ടായിരുന്നു. എപ്പോഴും ഭഗവത്ഗീത വായിച്ചുകൊണ്ടേയിരുന്നു അദ്ദേഹം. ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്ടപ്പെട്ട ശ്ലോകം അദ്ദേഹത്തിന് 9-ൽ 22ാമത്തെ ശ്ലോകമായിരുന്നു. അപ്പോൾ എപ്പോഴും ചൊല്ലും, അനന്യ ചിന്തയന്തോ മാം യേചനാ പരിഭാസതേ തേഷാം നിത്യാഭിയുക്താനം യോഗക്ഷേമം വഹാമ്യഹം. അങ്ങനെ എപ്പോഴും ചൊല്ലിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസം അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ദേഷ്യം വന്നിട്ട് അദ്ദേഹത്തെ കുറെ വഴക്ക് പറയുകയുണ്ടായി. ആ കുട്ടികൾക്ക് ഒന്നും കഴിക്കാൻ ഇവിടെ ഒന്നുമില്ല, നിങ്ങൾ എപ്പോഴും ഈ ശ്ലോകം ചൊല്ലി ഇവിടെ ഇരുന്നോ, ഇവിടെ ആരും നമ്മുടെ യോഗവും ക്ഷേമവും ഒന്നും നോക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ ഭഗവത്ഗീതയിൽ കരിക്കട്ട കൊണ്ട് വരഞ്ഞിട്ട് അത് ഭഗവത്ഗീത വാങ്ങിച്ചിട്ട് അവിടെ തട്ടിന്റെ പുറത്തിടുകയുണ്ടായി. അപ്പോ അങ്ങനെ അദ്ദേഹം ഗൃഹനാഥെ എന്തെങ്കിലും കിട്ടുക എന്ന് അന്വേഷിച്ചിട്ട് പുറത്തേക്ക് പോവുകയുണ്ടായി. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ അദ്ദേഹം പുറത്തു പോയതിനു ശേഷം ഒരു കുട്ടി അവിടെ വരികയുണ്ടായി. ഒരു കാളവണ്ടി നിറയെ കുറെ ധാന്യങ്ങളും മധുരപലഹാരങ്ങളും ഫ്രൂട്ട്സും പച്ചക്കറികളും ഒക്കെ ആയിട്ട് അവിടെ വരികയുണ്ടായി. അങ്ങനെ അതൊക്കെ വീട്ടമ്മക്ക് കൊടുക്കുകയുണ്ടായി. അവരത് സ്നേഹത്തോടെ സ്വീകരിക്കുകയുണ്ടായി. ആ കുട്ടികളും ഒക്കെ വന്നിട്ട് അതൊക്കെ എടുത്ത് കഴിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ അവർ സന്തോഷത്തോടെ കഴിഞ്ഞു. അപ്പൊ ആ കുട്ടി അവിടെ നിന്ന് പോവുകയും ചെയ്തു. അപ്പോ ആ കുട്ടിയോട് ചോദിച്ചു, ഇതൊക്കെ ആരാണ് തന്നിട്ടുള്ളത്? അന്നേരം പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവിന്റെ സുഹൃത്താണ്, അദ്ദേഹം തന്നു വിട്ടിട്ടുള്ളതാണ് ഇതൊക്കെ എന്ന് പറയുകയുണ്ടായി. അപ്പൊ അത് പ്രകാരം അവിടുന്ന് അതൊക്കെ സാധനങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ട് പോയി. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ഗൃഹനാഥൻ തിരിച്ചു വന്നു. അദ്ദേഹത്തിന് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വീട്ടിൽ വന്ന് നോക്കിയപ്പോഴൊക്കെ കുട്ടികളൊക്കെ കുറെ മധുരപലഹാരങ്ങളൊക്കെ കഴിക്കുന്നു. വീട്ടിലൊക്കെ കുറെ സാധനങ്ങളൊക്കെ അവിടെയൊക്കെ വെച്ചിട്ട് കാണുന്നു. അപ്പൊ അദ്ദേഹം ചോദിച്ചു, ഇതൊക്കെ എങ്ങനെ ലഭിച്ചു, എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിച്ചു. അപ്പോഴ് അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞു, ഇതൊക്കെ നിങ്ങളുടെ ഒരു സുഹൃത്ത് കൊടുത്തയച്ചതാണ് എന്ന്. അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി. എനിക്ക് സുഹൃത്തോ? എനിക്ക് അങ്ങനെ യാതൊരു സുഹൃത്തും ഇല്ല അല്ലെ. നമ്മൾ പഠിച്ചു അല്ലെ, നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയും ആരാണ്? ഭഗവാനാണെന്നല്ലേ. അപ്പൊ ആ ഭഗവാൻ തന്നെയാണ് ഒരു കുട്ടിയുടെ രൂപത്തിൽ അവിടെ കൊടുത്തത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്കങ്ങനെ യാതൊരു സുഹൃത്തുമില്ലല്ലോ, ഇനി ഒരിക്കൽ കൂടി കണ്ടു കഴിഞ്ഞാൽ, ആ കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തിരിച്ചറിയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആ കുട്ടി നല്ല സുന്ദരനായ കുട്ടിയാണ്, എന്നാൽ അദ്ദേഹത്തിന്റെ മുഖത്ത് ആരോ കരിവാരി തേച്ചിട്ടുണ്ട്, കരിപുരണ്ടിരിക്കുന്നു അദ്ദേഹത്തിന്റെ മുഖത്തൊക്കെ എന്ന് പറയുകയുണ്ടായി. അപ്പോഴദ്ദേഹത്തിന് ഓർമ്മ വന്നു, ഇത് വേറെ ആരുമല്ല, ഇത് ഭഗവാൻ തന്നെയാണ് അല്ലെ. നമ്മൾ പഠിച്ചു ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. പത്മപുരാണത്തിൽ പറയുന്നു, ഭഗവാനാണ് ഭഗവത്ഗീത എന്ന് ശിവൻ പാർവതി ദേവിക്ക് പറഞ്ഞു കൊടുക്കുന്നു. ആ ഭഗവാന്റെ പത്മപുരാണത്തില് പറയുന്നുണ്ട്, അത് ഭഗവത്ഗീത ഭഗവാൻ തന്നെയാണെന്ന്. പത്മപുരാണത്തിൽ ശിവൻ പാർവതി ദേവിയോട് പറഞ്ഞു കൊടുക്കുന്നു. അതിൽ പറയുന്നു, ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത് സ്വയം ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നു. ഭഗവാന്റെ 5 തലകളാണ് ആദ്യത്തെ 5 അധ്യായങ്ങൾ എന്ന് പറയുന്നു. പിന്നെയോ ഭഗവാന്റെ 10 കൈകളാണ് അടുത്ത 10 അധ്യായങ്ങൾ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ 10 ആദ്യം 5 പിന്നെ 10 അല്ലെ. പിന്നെ ഉദരം 16 അധ്യായവും പിന്നെ അവസാനത്തെ 2 അധ്യായങ്ങൾ 17 18 ഭഗവാന്റെ 2 പാദപത്മങ്ങളുമാവുന്ന എന്ന് പത്മപുരാണത്തിൽ പറയുന്നത് ശിവൻ പാർവതി ദേവിക്ക് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോ ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പോ ഈ ശ്ലോകത്തിലെ അനന്യചിന്തയന്തോ മാമേജന പരിഭാസേഷ നിത്യാഭിയുക്തനം യോഗക്ഷേമം വഹാമ്യഹം എന്ന ആ ശ്ലോകത്തിന്റെ മുകളിൽ കരിക്കട്ട കൊണ്ട് വരഞ്ഞപ്പോൾ അത് എവിടെയാ പതിച്ചത്? ഭഗവാന്റെ മുഖത്താണ് പതിച്ചത് അല്ലെ. അദ്ദേഹത്തിന് ആ തെറ്റ് മനസ്സിലായി. അങ്ങനെ അദ്ദേഹം ആ തട്ടിൻ പുറത്തു പോയിട്ട് ഭഗവത്ഗീത എടുത്തു കൊണ്ടുവന്നിട്ട്
അതിന് പ്രണമിച്ചുകൊണ്ട് അതിലുള്ള കരിക്കട്ടയൊക്കെ മായ്ച്ചു കളയുകയുണ്ടായി. അങ്ങനെ നിരന്തരം ആ ശ്ലോകം ചൊല്ലുകയുണ്ടായി. അപ്പൊ ആരാണ്? ഭഗവാൻ തന്നെ വന്നിട്ടുണ്ടായിരുന്നു അല്ലെ. നേരത്തെ ആ മാധവേന്ദ്രപുരിയുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു അല്ലെ. ആ മാധവേന്ദ്രപുരിയുടെ ശിഷ്യനായ ഈശ്വരപുരിയിൽ നിന്നാണ് ചൈതന്യ മഹാപ്രഭു ആ ശിഷ്യത്വം എടുത്തിട്ടുണ്ടായിരുന്നു, ദീക്ഷ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ആ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്ക് ഭഗവാൻ തന്നെ അവർക്ക് എല്ലാം എത്തിച്ചു കൊടുക്കുന്നു അല്ലെ. അപ്പൊ ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നു, ഭഗവാനെ എപ്പോഴും നാമം ജപിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭഗവാൻ എല്ലാം അവർക്കുള്ളതെല്ലാം സംരക്ഷിക്കും, അവർക്ക് വേണ്ടുന്നതൊക്കെ നൽകുകയും ചെയ്യുന്നു അല്ലെ. ഭഗവാൻ അറിയാം, നമ്മളെക്കാളും കൂടുതൽ നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്നത് ആർക്കാണ്? ഭഗവാനാണ്. നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ട് അല്ലെ. നമ്മള് പറയേണ്ട ആവശ്യമില്ല, ഭഗവാൻ അറിയാം ഇതൊക്കെ അല്ലെ. നമ്മളിപ്പം വീട്ടിൽ പോയിട്ട് ദിവസേന പോയിട്ട് അമ്മയോട് പറയണോ എനിക്ക് ചായ കൊണ്ടാ അല്ലെങ്കിൽ ഭക്ഷണം കൊണ്ടാ അത് വേണം ഇത് വേണം എന്ന് പറയേണ്ട ആവശ്യം ഉണ്ടാവും? ഇല്ല, അത് ദിവസവും തരും അല്ലെ. അവർക്കറിയാം നമുക്ക് വേണം അല്ലെ. രാവിലെ ആകുമ്പോൾ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് അല്ലെ, ഉച്ചക്ക് ലഞ്ച്, അങ്ങനെ വേണ്ടുന്ന രാത്രി ഡിന്നർ, അതൊക്കെ വേണ്ടുന്ന സമയമാകുമ്പോൾ അവർ തരും അല്ലെ. അവർക്കറിയാം ഇതൊക്കെ കൊടുക്കേണ്ടതാണ് അല്ലെ. അതുപോലെ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ടുണ്ട്. ആ ഭഗവാൻ അറിയാം നമുക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ട് അല്ലെ. ഭഗവാൻ നോക്കും, ഇയാൾക്ക് ഇന്നത് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭക്തി നശിച്ചു പോവോ, അദ്ദേഹത്തിന് നാശമുണ്ടാവുമോ എന്ന് നോക്കും. നമുക്ക് കുറെ പണം കിട്ടി, നമ്മൾ എന്താണ് ഭഗവാനെ മറന്നിട്ട് ജീവിക്കും, ചിലപ്പോൾ നമുക്ക് ആ ഭക്തി നശിച്ചു പോകും അല്ലെ. ഭഗവാൻ നോക്കും, ഇദ്ദേഹത്തിന് ഇന്നത് അവർക്ക് ആവശ്യമുള്ളത് മാത്രമേ കൊടുക്കുള്ളൂ അല്ലെ. എന്താണ് അവർ അതുകൊണ്ട് നശിക്കരുത് ഒരിക്കലും. യഥാർത്ഥമായിട്ടുള്ള ഈ ഭൗതിക ഐശ്വര്യങ്ങളെക്കാളും തിരിച്ച് ആത്മീയ ലോകത്തിലേക്ക് പോവുകയാണ് വേണ്ടത് അല്ലെ. അത് ഭഗവാൻ ആഗ്രഹിക്കുന്നു നമ്മളെക്കാളും. അപ്പൊ നമ്മൾക്ക് മോശം വരുന്നതൊന്നും ഭഗവാനെ നമുക്ക് നൽകില്ല. അപ്പോ നമുക്ക് എന്താണ് ആ ലഭിക്കാത്തത് കൊണ്ട് ഭൗതികമായിട്ട് എന്താണ് മറ്റുള്ളവർ ഭഗവാനിൽ വിശ്വസിക്കാത്ത ആള് കുറെ വളരുന്നു, അതിനെ കണ്ടിട്ട് നമ്മള് എന്താണ് വിഷമിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് എന്താണ് നേരത്തെ പറഞ്ഞില്ലേ, അവർ കുറെ പുണ്യങ്ങൾ ചെയ്തുകൊണ്ട് അവർക്ക് ധാരാളം ധനം കിട്ടും, ഒക്കെ എന്താണ് അതൊക്കെ കിട്ടും. എന്നാലോ ഇനി അതിന്റെയൊക്കെ എന്താണ് ഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള ലോകങ്ങളിലൊക്കെ പോകണം അല്ലെ, വീണ്ടും തിരിച്ചു വരണം. എന്നാലും ഭഗവാന്റെ ഭക്തന്മാർക്ക് അവര് നമ്മൾ പഠിച്ചല്ലേ എത്യത്വാന നിവർത്തന്റെ തദ്ധാമം പരമം, ഒരിക്കൽ പോയാൽ തിരിച്ചു വരാത്ത ആ ഭഗവദ്ധാമിലേക്കാണ് പോവേണ്ടത്. യാന്തി ദേവവ്രത ദേവാൻ പിതൃയാന്തി പിതൃവ്രത ഭൂതാനി യാന്തി ഭൂതേച്ച യാന്തി മധ്യാജിനോപിമം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാവട്ടെ അവരോടൊപ്പമാവും ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? ദേവന്മാരെ ദേവീദേവന്മാരെ ആരാധിക്കുന്നവരൊക്കെ അവരുടെ ലോകത്തെത്തും അല്ലെ, അവരോടൊപ്പം ജനിക്കും. പിന്നെ പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും അല്ലെ. അത് നമ്മൾ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്താണ് ആ പിതൃക്കൾക്ക് വേണ്ടിയിട്ടുള്ള ബലികർമ്മങ്ങൾ അതൊക്കെ ചെയ്യാം, അതിന് കുഴപ്പമില്ല. അതെന്താണ് അത് ശാസ്ത്രങ്ങൾ പറഞ്ഞത്. എന്നാലും നമ്മൾ പിതൃക്കളെ വെച്ച് ആരാധിക്കുന്നത് അല്ലെ, അത് എന്താണ് അങ്ങനെ എപ്പോഴും അവരെ ആരാധിച്ചു കഴിഞ്ഞാൽ അവരുടെ ലോകത്തിൽ എത്തുന്ന പറയുന്നത് അല്ലെ. നമ്മൾ ആരാധിക്കേണ്ടത് ആരെയാണ്? ഭഗവാനെയാണ് ആരാധിക്കേണ്ടത് അല്ലെ. പിന്നെ ഭൂതപ്രേത പിശാചുക്കളൊക്കെ ആരാധിക്കുന്നവര് അവരുടെ ലോകത്താണ് എത്തുക. പിന്നെയോ ഭഗവാനെ ആരാധിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാര് എന്നോടൊപ്പം ജീവിക്കുന്നു പറയുന്നത് അല്ലെ. ഭഗവാന്റെ പേരും നമ്മൾ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തിട്ട് ആ ഗോലോക വൃന്ദാവനത്തിൽ വസിക്കും. ഇതും വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. 26ാമത്തെ ശ്ലോകം. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃതം അശ്നാമി പ്രേതാത്മന. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ ഞാനത് സ്വീകരിക്കും. ഭഗവാൻ ഇവിടെ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, എന്താണ് ഈ ഞാൻ പറഞ്ഞിരുന്ന ജ്ഞാനം സുസുഖം കർത്തുമവ്യയം. നമുക്ക് എന്താണ് ആ സന്തോഷത്തെയും എന്താണ് ആ സുഖമായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് ഭഗവാന്റെ ഉപദേശങ്ങൾ എന്ന് പറഞ്ഞു അല്ലെ. ഭഗവാൻ തരുന്ന ജ്ഞാനം ഭഗവാൻ ഇവിടെ ആവശ്യപ്പെടുന്നു. എന്തിനാണ് ആവശ്യപ്പെടുന്നത്? ഒരു ഇല, ഒരു തുളസി ഇല, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് തുളസിയാണ് അല്ലെ. ഒരു തുളസി ഇലയോ ഒരു പൂവോ ഒരു ഫലമോ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് അല്ലെ, അല്പം ജലമോ എന്താണ് ആകട്ടെ അത് ഞാൻ സ്വീകരിക്കുമെന്ന് പറയുന്നത്. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാളെ സമർപ്പിച്ചു കഴിഞ്ഞാല് അത് ഞാൻ സ്വീകരിക്കുമെന്ന് ഭഗവാൻ പറയുന്നു അല്ലെ. നമുക്ക് നിസാരമായിട്ടുള്ള കാര്യങ്ങൾ അത്രയും നമുക്ക് എല്ലാവർക്കും ലഭിക്കുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും കുറെ പൈസ കൊടുത്തിട്ട് പൈസ ചെലവുള്ള കാര്യങ്ങളല്ല അല്ലെ. നമ്മുടെ മുറ്റത്തുണ്ടാവും അല്ലെ തുളസി, പിന്നെന്താണ് നമ്മുടെ മുറ്റത്തുള്ള പൂവ്, പിന്നെന്താണ് ഫ്രൂട്ട്സ്, ഏതെങ്കിലും ഫ്രൂട്ട്സ് നമ്മുടെ വീട്ടിലുള്ള എന്തെങ്കിലും ഫ്രൂട്ട്സ് ഒക്കെ, അല്ലെങ്കിൽ എന്താണ് നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്നതായാലും. പിന്നെയോ അതൊന്നും കിട്ടുന്നില്ലെങ്കിലോ വെള്ളം അല്ലെ, വെള്ളമില്ലാത്ത വീട് എവിടെയും ഉണ്ടായില്ല അല്ലെ. വെള്ളം
ഒരു ശുദ്ധമായ ഗ്ലാസ് എടുത്തിട്ട് നമ്മൾ കുടിക്കുന്നത് ഉപയോഗിക്കരുത്. ഒരു ശുദ്ധമായ ഗ്ലാസ് എടുത്തിട്ട് അതിലൊരു തുളസി ഇല കഴുകിയിട്ടിട്ട് അത് ഭഗവാന്റെ മുന്നിൽ വെക്കുക. ഇത് ഭഗവാനോട് ഇത് സ്വീകരിക്കണം എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. അങ്ങനെയാണെങ്കിൽ ഭഗവാൻ തീർച്ചയായിട്ടും അത് സ്വീകരിക്കുമെന്ന് പറയുന്നു. അപ്പൊ അതാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നത്. അശ്നാമി പ്രേതാത്മന എന്ന് പറഞ്ഞു. അശ്നാമി പ്രേതാത്മന എന്ന് പറഞ്ഞാൽ ഞാനത് സ്വീകരിക്കുമെന്ന് ഭഗവാൻ തീർത്തും പറയുന്നു. അപ്പൊ പ്രഭുപാദരുടെ അടുത്ത് ഒരാൾ ചോദിക്കുകയുണ്ടായിരുന്നു, പത്രക്കാരൻ, നിങ്ങൾ ഇതുപോലെ കുറെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി ഒരു കർട്ടനൊക്കെ ഇട്ട് മണിയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇത് ഭഗവാൻ കഴിക്കുന്ന ഇത്ര ഉറപ്പ് എന്ന് ചോദിക്കണ്ടായി. പ്രഭുപാദർ പറഞ്ഞു, എനിക്ക് ഭഗവാന്റെ വാക്കുകളിൽ വിശ്വാസമുണ്ട്, ഭഗവത്ഗീതയിലെ വാക്കുകളിൽ വിശ്വാസമുണ്ട്, ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളിൽ വിശ്വാസമുണ്ട്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, അശ്നാമി പ്രേതാത്മന, സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാളാണ് എനിക്ക് അർപ്പിക്കുന്നത് എന്തും അത് ഞാൻ സ്വീകരിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. എനിക്ക് ഭഗവാന്റെ വാക്കുകളിൽ വിശ്വാസമുണ്ടെന്ന് പറയുകയുണ്ടായി അദ്ദേഹത്തോട്. അപ്പൊ നമുക്കും ഭഗവാന്റെ വാക്കുകളിൽ വിശ്വാസം ഉണ്ടായിരിക്കണം. ഭഗവാൻ പറയുന്നു അത് ഞാൻ സ്വീകരിക്കുമെന്നല്ലേ. ഭഗവാന്റെ ഇതിന്റെ എന്തോ ആവശ്യമില്ല. ഭഗവാനെ കുറിച്ചിട്ട് ബ്രഹ്മസംഹിതയില് ബ്രഹ്മാവ് പറയുന്നല്ലേ, ചിന്താമണി പ്രകര സത്മസ് കൽപവൃഷാലശാവൃദേശു സുരഭീരഭിപാലയന്ത ലക്ഷ്മി സഹസ്രശത സംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദി പുരുഷന്തമജാം. ലക്ഷ്മി സഹസ്രശത സംഭ്രമ സേവ്യമാ, 10,000കണക്കിന് ലക്ഷ്മിമാർ നിത്യവും സേവ ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഉണ്ടല്ലേ. നമ്മൾ ഇവിടെ തന്നെ ആൾക്കാർ കാണാം, എന്താണ് ആ ലക്ഷ്മിയെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ട് പൂജകളൊക്കെ ചെയ്യുന്നല്ലേ. ഒരു ലക്ഷ്മിയെ പ്രസാദിപ്പിക്കാൻ ഭഗവാന്റെ കൂടെ 10,000കണക്കിന് ലക്ഷ്മിമാരുണ്ട് നിത്യവും സേവനങ്ങൾ ചെയ്യാൻ വേണ്ടി. ചിന്താമണി കൊണ്ടുള്ള കൊട്ടാരങ്ങളാണുള്ളത്. പിന്നെന്താണ്, എപ്പോഴും പാൽ ചുരത്തിക്കൊണ്ടിരിക്കുന്ന സുരഭി പശുക്കളാണ് അവിടെ ഉള്ളത്. അതിനെ ഭഗവാൻ സംരക്ഷിക്കുന്നു. പിന്നെയോ ഡിസയർ ട്രീ, കൽപ്പവൃക്ഷങ്ങളുണ്ട് അവിടെ. എന്ത് ചോദിച്ചാലും ലഭിക്കുന്ന ആ കൽപ്പവൃക്ഷങ്ങൾ അവിടെയുണ്ട്. അപ്പൊ ഭഗവാൻ ഇതിന്റെ ഒന്നും ആവശ്യമില്ല, ഒരു ഫ്രൂട്ട്സിന്റെ ഒന്നിന്റെ ആവശ്യമില്ല. എന്നാൽ ഭഗവാൻ നമ്മളോട് കാരുണ്യം കാണിക്കുന്നു. നമ്മളിങ്ങനെ ഭക്തിത സേവനങ്ങളൊക്കെ ഭഗവാൻ സ്വീകരിച്ചിട്ട് നമ്മളെ തിരിച്ച് ഭഗവത് ധാമിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഭഗവാൻ ആഗ്രഹിക്കുന്നു നമ്മളെക്കാളും. അതിനൊരു സാഹചര്യം ഒരുക്കി തരുന്നതാ ഭഗവാൻ. നമ്മുടെ വീട്ടിലുള്ള ഫോട്ടോ അല്ലെങ്കിൽ എന്താണ് വിഗ്രഹങ്ങൾ, അതെല്ലാം സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. അർച്ചാമൂർത്തി അത് ഭഗവാൻ തന്നെ ഒരു വിഗ്രഹത്തിന്റെ രൂപത്തിൽ നമ്മുടെ മുന്നിൽ അവതരിച്ചിട്ടുള്ളതാണ്. അത് എന്താണ്, പ്രതിമാനഹീതു സാക്ഷാൽ ബ്രജേന്ദ്രൻ നന്ദൻ. എന്താണ്, ആ ഒരു മരം കൊണ്ടോ അല്ലെങ്കിൽ ഒരു എന്താണ് ലോഹം കൊണ്ടോ ഒന്നും ഉണ്ടാക്കിയ പ്രതിമയല്ല അത് സാക്ഷാൽ നേരത്തെ പറഞ്ഞില്ലേ വൃന്ദാവനത്തിലെ ആ എന്താണ് ആ വൃന്ദാവനത്തിലുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് നമ്മുടെ മുന്നിൽ അർച്ചാമൂർത്തിയായിട്ട് വരുന്നത്, ക്ഷേത്രങ്ങളിൽ അർച്ചാമൂർത്തിയായിട്ട് വന്നിരിക്കുന്നത്. അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. അപ്പോ നമ്മൾ ഇതൊക്കെ ഓഫർ ചെയ്യാൻ ശ്രമിക്കുക എല്ലാവരും. എന്താണോ സാധിക്കുന്നത് അത് ആണ്. തുളസി ഇല അത് കഴുകിയിട്ട് ഭഗവാന്റെ പാദത്തിൽ വെക്കുക. അല്ലെങ്കിൽ എന്താണ്, എന്തെങ്കിലും പൂവ്, ഇന്ന പൂവ് എന്ന് പറഞ്ഞിട്ടില്ല, ഭഗവാന് ഏതാണോ നിങ്ങളുടെ വീട്ടിലുള്ളത് ആ പൂവ് ഭഗവാന് സമർപ്പിക്കുക. പിന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സ് അത് കഴുകിയിട്ട് അതിലൊരു തുളസി ഇല വെച്ചിട്ട് ഭഗവാന് സമർപ്പിക്കാം. പിന്നെ ഒരു അല്പം ജലം എടുത്തിട്ട് അതിൽ തുളസി ഇല കഴുകിയിട്ടിട്ട് ഭഗവാന് സമർപ്പിക്കാം. എന്ത് സമർപ്പിക്കുന്നുണ്ടെങ്കിലും നമ്മൾ തുളസി ഇല എന്താണ് അതിന്റെ കൂടെ വെക്കണം എന്ന് പറയാം. അതാണ് ഭഗവാൻ സ്വീകരിക്കുക. തുളസിയില ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടത്. തുളസി ഭഗവാന്റെ പ്രിയ ഭക്തിയാണ്. തുളസി മാറാണി പറയുക അല്ലെ. വൃന്ദാവനം നേരത്തെ പറഞ്ഞു, വൃന്ദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുളസിയാണ്. വൃന്ദാവനം എന്ന് പറഞ്ഞാൽ തുളസി മാറാണിയുടെ വനം. ഭഗവാന് പ്രിയപ്പെട്ടതാണ് തുളസി. 4 കാര്യങ്ങൾ അത് പറഞ്ഞിട്ടുള്ള അല്ലെ. എന്താണ് തുളസി, പിന്നെ എന്താണ് പൂവ്, പിന്നെ എന്തെങ്കിലും പഴങ്ങള്, പിന്നെ വെള്ളം അല്ലെ. ഇതിൽ ഏതാണോ നമുക്ക് സാധിക്കുന്നത് അത് ഓഫർ ചെയ്യാം. എല്ലാം സാധിക്കുമോ? എല്ലാം ഓഫർ ചെയ്യാം. ഭഗവാൻ തീർച്ചയായിട്ടും സ്വീകരിക്കും. അപ്പൊ കുറെ ഉദാഹരണങ്ങൾ പറയുന്നു. എന്താണ് നമുക്കൊക്കെ അറിയുന്ന കുചേല അല്ലെ. കുചേലൻ അത്രയും ദരിദ്രനായിരുന്നു അല്ലെ. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം എന്താണ് അയൽ വീടുകളിലൊക്കെ അദ്ദേഹത്തിന്റെ ഭാര്യ പോയിട്ട് അവിടെ നിന്നിട്ട് ഭിക്ഷ സ്വീകരിച്ചിട്ട് അത് കൊണ്ടുവന്നിട്ടാണ് എന്താണ് കഴിഞ്ഞിരുന്നത്. അങ്ങനെ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് ഒരിക്കൽ പോകാൻ പറയുകയുണ്ടായി. അങ്ങയുടെ സുഹൃത്തല്ലേ ആ ദ്വാരകാപാലകനായിട്ടുള്ള കൃഷ്ണൻ, ഒരിക്കൽ പോയിട്ട് സഹായം ചോദിക്കണം എന്ന് പറയുകയുണ്ടായി. അങ്ങനെ പത്നി എന്താണ് രാത്രി സമയത്ത് തന്നെ എന്താണ് അവിടെ ഉണ്ടായിരുന്ന ആ നെല്ലൊക്കെ കുത്തിയിട്ട് അവിലാക്കിയിട്ട് മാറ്റുകയുണ്ടായി. അപ്പൊ രാത്രിയിലാക്കിയത് കൊണ്ട് അതില് എന്താണ് നെല്ലും കല്ലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒരു തുണിയിൽ കെട്ടിട്ട് കുചേലന്റെ കയ്യിൽ, സുദാമയുടെ കയ്യിൽ കൊടുത്തേക്കുണ്ടായി അല്ലെ. സുദാമ അങ്ങനെ ഭഗവാനെ കാണാൻ പോയി. ആ കൊട്ടാരത്തില് ദ്വാരകയുടെ പ്രൗഢിയും ഐശ്വര്യവും ഒക്കെ കണ്ടിട്ട് ആ കുചേലന് എന്താണ് അത്രയും എന്താ പറയാ തന്റെ കയ്യിലുള്ള ഈ നിസ്സാരമായ അവൽപ്പുതി എങ്ങനെയാണ് ഭഗവാന് കൊടുക്കുക എന്ന് ഓർക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അതിന് മുന്നേ നമുക്കറിയാം എന്താണ് ആ ഭടന്മാര് വന്നിട്ട് എന്താണ് ആ ഒരു ബ്രാഹ്മണൻ വന്നിട്ടുണ്ട് മുഷിഞ്ഞ വേഷമൊക്കെ ഇട്ടിട്ട് എന്ന് പറഞ്ഞപ്പോ തന്നെ ഭഗവാൻ ഓടിപ്പോയിട്ട് ആ കുചേലനെ സ്വീകരിച്ച് കൊണ്ടുവരികയുണ്ടായി അല്ലെ. അവിടെ
ഇരുത്തി എന്താണ് ആ സിംഹാസനത്തിൽ ഇരുത്തിയിട്ട് ഭഗവാൻ തന്നെ എന്താണ് കാല് കഴുകി കൊടുത്ത് ആ വെള്ളം ഭഗവാന്റെ ശരീരത്തിലൊക്കെ തെളിക്കുകയുണ്ടായി അല്ലെ. ആ രുക്മിണി ദേവി ചാമരം വീശി കൊടുക്കുകയുണ്ടായി. അങ്ങനെയൊക്കെ ചെയ്തു അല്ലെ. എന്നിട്ട് അവസാനം എന്തെങ്കിലും പത്നി എന്തെങ്കിലും തന്നിട്ടില്ലേ എനിക്ക് തരാമെന്ന് ചോദിച്ചപ്പോൾ സുദാമ മടിച്ചത് കൊടുക്കാൻ എന്താണ് അതൊക്കെ എന്താണ് നടന്ന് തളർന്ന് വിയർപ്പൊക്കെ പുരണ്ടിട്ടുണ്ടായിരുന്നു അതില്. അപ്പൊ അത് എങ്ങനെ കൊടുക്കും ഭഗവാൻ എന്ന് ഓർത്തിട്ട് കൊടുക്കാതെ മാറ്റി വെക്കുകയുണ്ടായി, മറച്ചു പിടിക്കുകയുണ്ടായി അല്ലെ. എന്നാലും ഭഗവാൻ അത് പിടിച്ചു വാങ്ങിക്കുകയുണ്ടായി. അപ്പൊ നീ എന്നെ കബളിപ്പിക്കാൻ നോക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് ഭഗവാൻ തന്നെ പിടിച്ചു വാങ്ങിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അതിൽ നിന്ന് ഒരു പിടി കഴിച്ചപ്പോൾ തന്നെ ആ കുചേലന് എല്ലാം എത്രയോ ജന്മങ്ങൾ അനുഭവിക്കേണ്ട എല്ലാ സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കുകയുണ്ടായി അല്ലെ. രണ്ടാമത് ഒരു പിടി കൂടി വാരിയപ്പോൾ രുക്മിണി ദേവി കയ്യിൽ പിടിക്കുകയുണ്ടായി. എന്താണ് ആ ഒരു പിടി കൂടി കഴിച്ചു കഴിഞ്ഞാൽ ഇനി രുക്മിണി ദേവി ആ സുദാമയുടെ ദാസിയായിട്ട് അവിടെ പോവേണ്ടി വരും. അപ്പൊ അതിൽ നിന്നും എന്താണ് അത്ര മതി, ഇത്രയും എല്ലാ ഐശ്വര്യങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തുകയുണ്ടായി അല്ലെ. അപ്പൊ കുചേലൻ എന്താണ് ഒന്നും ആഗ്രഹിച്ചില്ല അല്ലെ. എത്രയും എന്താണ് ഈ ഭഗവാന്റെ ഈ പദവിയും കുറെ പ്രജകളൊക്കെ ഭഗവാനെ കാണാൻ വന്നിട്ടുണ്ട്. ദ്വാരകയിലെ ജനങ്ങളൊക്കെ ദ്വാരകാധീശനെ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ കൂടെ ഞാൻ ഭഗവാനെ കൃഷ്ണനെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഒന്നും ചോദിക്കാതെ അവിടെ നിന്ന് ഇറങ്ങുകയുണ്ടായത് അല്ലെ. എന്നാലും തന്റെ ആ കുടിലിരുന്ന സ്ഥലത്ത് ഒന്നും കാണാൻ സാധിച്ചില്ല. അവിടെ വലിയ കൊട്ടാരം അല്ലെ, വലിയ വലിയ വസ്ത്രങ്ങളൊക്കെ എന്താണ് അണിഞ്ഞിട്ട് ധാരാളം ദാസിമാരൊക്കെയുള്ള ആ വീട്ടില് കണ്ടപ്പോൾ, ആ കൊട്ടാരം കണ്ടപ്പോൾ സുദാമക്ക് തന്നെ മനസ്സിലായില്ല അല്ലെ. എവിടെയാണ് ഇവിടെ ഉണ്ടായിരുന്ന ആ സുദാമയുടെ വീട് എന്ന് ചോദിക്കുകയുണ്ടായി അല്ലെ. അപ്പോഴാണ് ഇത് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ സ്വീകരിക്കുകയുണ്ടായത്. ഭഗവാൻ അറിഞ്ഞിട്ടെല്ലാം കൊടുക്കുകയുണ്ടായി അല്ലെ. ഇവിടെ ശബരി എന്താണ് നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും ശബരിയുടെ പേരല്ലേ. അപ്പൊ ആ ശബരി എന്താണ് ശ്രീരാമചന്ദ്ര ഭഗവാൻ ഒരിക്കൽ വരുന്നെന്ന് അദ്ദേഹത്തിന്റെ ആ മാതംഗമുനി എന്ന ആ ഗുരു പറയുകയുണ്ടായി. ധാരാളം ശിഷ്യന്മാരോടും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അവരൊക്കെ കുറച്ചു കാലമൊക്കെ കാത്തിരുന്നു. പിന്നീട് അവരൊക്കെ വിട്ടുപോയി. എന്നാൽ ആ ശബരി എന്താണ് ആ ഗുരുവിന്റെ വാക്കുകളിൽ വിശ്വസിച്ചിരുന്നു. ഗുരു പറഞ്ഞിട്ടുണ്ട് ശ്രീരാമചന്ദ്ര ഭഗവാൻ ഒരിക്കൽ ഇവിടെ വരുമെന്ന്, അദ്ദേഹത്തെ സ്വീകരിക്കണമെന്ന്. അങ്ങനെ എല്ലാ ദിവസവും ശബരി കുറെ എന്താണ് പഴങ്ങളൊക്കെ ശേഖരിച്ചു വെക്കുമായിരുന്നു. അപ്പൊ പ്രായമായപ്പോൾ ശബരിക്ക് കണ്ണു കാണാതായപ്പോഴേ പഴങ്ങളൊക്കെ പഴുത്തിട്ടുണ്ടോ ഇങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് കടിച്ചു നോക്കും. പഴുത്തതാണെങ്കിൽ അത് മാറ്റിവെക്കും ശ്രീരാമചന്ദ്ര ഭഗവാന് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്താണ് മധുരമില്ലാത്തതൊക്കെ കളഞ്ഞു കളയും. അങ്ങനെ എല്ലാ ദിവസവും മാറ്റിവെക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ശ്രീരാമചന്ദ്ര ഭഗവാൻ വരികയുണ്ടായി. അപ്പോഴേ ശബരി പതിവ് പോലെ എന്താണ് പഴങ്ങളൊക്കെ എടുത്തിട്ട് അത് കടിച്ചിട്ട് നോക്കി, മധുരമുള്ളതാണെങ്കിൽ അതൊക്കെ ഭഗവാന് കൊടുക്കുകയുണ്ടായി. ശ്രീരാമചന്ദ്ര ഭഗവാൻ അത് സന്തോഷത്തോടെ കഴിക്കുകയുണ്ടായി. ലക്ഷ്മണൻ ഇതൊക്കെ കണ്ട് അമ്പരന്ന് പോയി. എന്താണ് ഈ സ്ത്രീ ചെയ്യുന്നത്? കടിച്ച പഴത്തിന്റെ ബാക്കിയാണോ എന്റെ ജ്യേഷ്ഠന് കൊടുക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എന്താണ് ആ സ്ത്രീയെ ശകാരിക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കും. ഭഗവാൻ അതിൽ നിന്ന് തടയുകയുണ്ടായി. ശ്രീരാമചന്ദ്ര ഭഗവാൻ ഒന്നും ശബ്ദിക്കരുതെന്ന് പറയുകയുണ്ടായി. അങ്ങനെ സന്തോഷത്തോടെ ശബരിയുടെ കയ്യിൽ നിന്ന് അതൊക്കെ മേടിച്ച് കഴിക്കുകയുണ്ടായി. അവസാനം ശബരിക്ക് മോക്ഷം നൽകുകയുണ്ടായി. അപ്പൊ ആ ഗുരുവിന്റെ വാക്കുകളിൽ ശബരിക്ക് അത്രയും വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ കാരുണ്യം ലഭിക്കുകയുണ്ടായി. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാം വിതുരരുടെ പത്നി. വിതുരൻ പലപ്പോഴും ശ്രീകൃഷ്ണ ഭഗവാനെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. കൃഷ്ണൻ ഒരിക്കൽ വരാമെന്ന് പറയുകയുണ്ടായി. അങ്ങനെ ഒരു ദിവസം കൃഷ്ണൻ ആ വിതുരരുടെ ഗൃഹത്തിൽ വന്നപ്പോൾ അവിടെ വിതുരരുണ്ടായിരുന്നില്ല. വിതുരർ എവിടെയോ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ വിതുര പത്നിയും അവിടെ എന്തോ തിരക്കിട്ട പണിയിലായിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് ഭഗവാൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഭഗവാനെ കണ്ടിട്ട് അമ്പരന്ന് പോയി. എന്താണ് ചെയ്യേണ്ടത് എന്നൊന്നും അറിയാത്ത എന്താണ് അവിടെ ഭഗവാൻ ഒരു ഇരിപ്പിടം പോലും കൊടുത്തില്ല. ഭഗവാൻ അവിടെ നിലത്തിരുന്നു. അങ്ങനെ അവിടെ എന്താണ് ഭഗവാന് കൊടുക്കാനുള്ളതെന്ന് നോക്കിയപ്പോൾ കുറെ പഴങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ആ പഴങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അതിന്റെ തൊലിയൊക്കെ പൊളിച്ചിട്ട് തൊലി ഭഗവാന് കൊടുത്തു. ആ പഴങ്ങളൊക്കെ താഴേക്കിട്ടു. ഭഗവാന്റെ സൗന്ദര്യം ആ ഭഗവാനെ എന്താണ് നേരിട്ട് കണ്ടപ്പോൾ എന്താണ് ചെയ്യേണ്ടത്, എന്ത് സേവയാണ് ചെയ്യേണ്ടത് ഒന്നും മനസ്സിലാവാത്ത ഇങ്ങനെ അമ്പരന്നുകൊണ്ട് അത്രയും സന്തോഷം കൊണ്ട് അവള് പൊളിച്ചിട്ട് എന്താണ് പഴം അതിന്റെ തൊലി ഭഗവാന് കൊടുത്തു. ഓർമ്മയില്ലാതെ ചെയ്യുന്നത് എന്താണ് അതില് ആ ഭഗവാനെ കണ്ട സന്തോഷത്തിൽ അങ്ങനെ ചെയ്തു. ആ തൊലിയൊക്കെ ഭഗവാനും സന്തോഷത്തോടെ വാങ്ങിച്ചു കഴിച്ചു. പഴമൊക്കെ നിലത്തേക്ക് ഇടുകയായിരുന്നു. ഇത് കണ്ടുകൊണ്ട് കുറെ സമയം കഴിഞ്ഞപ്പോൾ വിതുരർ അവിടെ വരികയുണ്ടായി. വിതുരർ വരുമ്പോൾ കാണുന്നു പഴങ്ങളൊക്കെ നിലത്ത് കിടക്കുന്നു. തൊലിയൊക്കെ ഭഗവാന് ഓരോന്നോരോന്നായിട്ട് കൊടുക്കുന്നു. ഭഗവാൻ അത് സന്തോഷത്തോടെ കഴിക്കുന്നു. വിതുരർ ആ പത്നിയെ എന്താണ് വഴക്ക് പറഞ്ഞു. എന്താണ് നീ ചെയ്യുന്നത്? എന്ത് പാപമാണ് ചെയ്യുന്നത്? ഭഗവാനെ പഴത്തിന്റെ തൊലിയാണോ കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. ഭഗവാൻ എന്താണ് അവരുടെ ഭാവമാണ് നോക്കിയത്. അവരത്രയും സ്നേഹത്തോടും ഭക്തിയോടും ഒക്കെ ഭഗവാൻ അത് സമർപ്പിച്ചവിടെ ഭഗവാൻ അത് സന്തോഷത്തോടെ സ്വീകരിച്ചു അല്ലെ. ഭഗവാൻ പറയുന്നു സ്നേഹത്തോടും ഭക്തിയോടും കൂടി സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അത് സ്വീകരിക്കുന്നു അല്ലെ. ഇവിടെ നിങ്ങൾക്ക് ഗജേന്ദ്രനെ കാണാം. ശ്രീമദ് ഭാഗവതത്തിൽ ഗജേന്ദ്ര മോക്ഷം എന്ന ഭാഗമുണ്ട്. അതിൽ എന്താണ് ഗജേന്ദ്രൻ ഭഗവാനെ സ്തുതിക്കുന്നു.
അങ്ങനെ ഗജേന്ദ്രൻ എന്താണ് നൽകിയത്? ഒരു താമരപ്പൂ അല്ലെ, അതെടുത്തിട്ട് ഭഗവാന് നേരെ ഉയർത്തിയപ്പോൾ ഭഗവാൻ അത് ഗരുഡന്റെ പുറത്ത് വന്നിട്ട് അത് സ്വീകരിച്ചു എന്ന് പറയുന്നു. അങ്ങനെ നമുക്ക് സാധിക്കുന്നതൊക്കെ അല്ലെ, ഇവരൊക്കെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരാണ്. നമ്മളൊന്നും ഇതുപോലെ ഒന്നും അനുകരിക്കരുത് അല്ലെ. അപ്പൊ അവരുടെ ആ സമർപ്പണ ഭാവമാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ എന്താണ് ഏറ്റവും ശുദ്ധമായിട്ടുള്ളത് അത് ഭഗവാന് നൽകണം എന്ന് പറയാം. ശ്രീല പ്രഭുപാദർ ഭഗവാന് വേണ്ടിയിട്ട് കുക്ക് ചെയ്യുന്നു. അങ്ങനെ ധാരാളം വിഭവങ്ങൾ ഉണ്ടാക്കും. ഇസ്കോണിലൊക്കെ 56 തരം വിഭവങ്ങൾ, ചപ്പൻ ഭോഗ് എന്ന് പറയും. ചപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്? 56 അല്ലെ. ഹിന്ദിയില് ചപ്പൻ എന്ന് പറയും, ചപ്പൻ ഭോഗ്. 56 തരം വിഭവങ്ങൾ എന്താണ് ഭഗവാൻ ആ ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തിയല്ലേ 7 ദിവസം. അപ്പൊ യശോദാമ്മ ഭഗവാന് 8 തവണ ഒരു ദിവസം പ്രസാദം കൊടുക്കുമായിരുന്നു. അപ്പൊ 7 ദിവസം ആ ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തിയിട്ട് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത് കഴിഞ്ഞപ്പോൾ യശോദാമ്മ 56 തരം വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് ഭഗവാന് നൽകിയിട്ടുണ്ടായി. അപ്പൊ അത് ഇസ്കോണിൽ ഇന്നും പിന്തുടരുന്നു. വിശേഷ ദിവസങ്ങളിലൊക്കെ 56 വിഭവങ്ങൾ ഉണ്ടാക്കുന്നു. ചില ക്ഷേത്രങ്ങളിലൊക്കെ ദിവസവും 56 വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് ഭഗവാന് സമർപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ എല്ലാം സ്വീകരിക്കും. നമ്മൾ കഴിക്കുന്നത് എന്തും ഭഗവാന് കൊടുക്കാം. നേരത്തെ പറഞ്ഞിട്ടുള്ള വെജിറ്റേറിയൻ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭഗവാന് കൊടുക്കാം. എന്നാൽ ഉള്ളി വെളുത്തുള്ളി അത് തമഗുണത്തപ്പെടുന്നതായത് അത് നമ്മൾ ഉപയോഗിക്കില്ല. ചില ക്ഷേത്രങ്ങളിലൊന്നും ഉപയോഗിക്കില്ല. മറ്റുള്ളതെല്ലാം നമുക്ക് കൊടുക്കാം. അത് ഭഗവാൻ സ്വീകരിക്കും. നമ്മൾ കഴിക്കുന്ന ചോറ്, നമ്മൾ കഴിക്കുന്ന പൂരി, ചപ്പാത്തി, എന്തായാലും സബ്ജി, പരിപ്പ് കറി, എന്തും നമ്മൾ കഴിക്കുന്നത് എന്തും ഭഗവാനും നിവേദിക്കാം. അപ്പൊ അങ്ങനെ കഴിക്കണം എന്നാണ്. ഭഗവാനെ നിവേദിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ അത് ഭഗവത് പ്രസാദമാണ്. അല്ലെങ്കിൽ നമ്മൾ പഠിച്ചു നേരത്തെ അല്ലെ, പാപത്തെയാണ് നമ്മൾ ഭുജിക്കുന്നത്. സ്വന്തം നാവിനെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ കഴിക്കുന്നത്. അപ്പൊ ഭഗവാൻ ഇതൊക്കെ കഴിക്കും അല്ലെ. നമ്മൾ നാട്ടിലൊക്കെ സാധാരണയായിട്ട് എന്താണ് കൊടുക്കുക? ഭഗവാൻ ഒരു ചെറിയ പാത്രത്തില് വെള്ള ചോറ് കൊടുക്കും അല്ലെ, വെള്ള നിവേദ്യം എന്നാ എന്താ പറയും. അപ്പൊ അതിന് ഉപ്പൊന്നും ഉണ്ടാവില്ല അല്ലെ, അതാണ് ഭഗവാന് കൊടുക്കുക. അപ്പൊ അത് അവരുടെ പണ്ടേയുള്ള ഒരു ശീലിച്ചിട്ടുള്ള രീതിയായിരിക്കും. അതിനെ വിമർശിക്കുന്നതല്ല ഒരിക്കലും. പക്ഷെ നമ്മുടെ വീടുകളിൽ നമ്മൾ ഉച്ചക്കൊക്കെ വിശന്നിരിക്കുമ്പോ നമുക്ക് പോയിട്ടാകുമ്പോ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളച്ചോറ് മാത്രം തരുന്നു. നമ്മൾ കഴിക്കുവോ? എപ്പോ അവിടുന്ന് പോയാൽ മതി എന്ന് ചോദിച്ചാൽ മതി അല്ലെ. നമുക്കത് സ്വീകരിക്കാനുള്ള മനസ്സുണ്ടാവില്ല. ഭഗവാൻ അങ്ങനെ പ്രഭുപാദർ പറയും, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്, ഏറ്റവും ഉത്തമമായിട്ടുള്ളത് ഭഗവാന് സമർപ്പിക്കണം എന്ന് പറയാം. ഭഗവാൻ ഇതിന്റെ ഒന്നും ആവശ്യമില്ല അല്ലെ, നമ്മോട് കാരുണ്യം കാണിക്കുന്നത്. അപ്പൊ നമ്മൾ ഏറ്റവും നല്ലത്, നല്ല ഫ്രൂട്ട്സ്, നല്ല എല്ലാം നല്ലത് മാത്രം ഭഗവാനെ സമർപ്പിക്കണം എന്നാണ്. അപ്പൊ ഒക്കെ ഭഗവാൻ സ്വീകരിക്കും. ഒരു തുളസിയിലിട്ട് സമർപ്പിക്കുകയാണെങ്കിൽ. ഭഗവാൻ ഇവിടെ പറയുന്നു, എന്താണ് ഇതെല്ലാം സമർപ്പിക്കേണ്ട കാര്യം കൂടി ഭഗവാൻ ഇവിടെ പറയുന്നു. കൗന്ദേയർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ, കുന്തിപുത്ര അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. നേരത്തെ പത്രം പുഷ്പ ഫലം തോയം പറഞ്ഞല്ലേ. എന്നാലും മറ്റു നമ്മൾ കഴിക്കുന്ന വിഭവങ്ങളും ഭഗവാന് സമർപ്പിച്ചിട്ട് ഇത് കഴിക്കുകയാണെങ്കിൽ അതിൽ നിന്നൊന്നും പാപം ഉണ്ടാവില്ല അല്ലെ. ഭഗവത് പ്രസാദമായി, അത് അത്രയും പ്രാധാന്യമുള്ളതാണ്. നമുക്കറിയാം ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും നമ്മൾ ഈ കൊറോണ കാലത്തൊക്കെ അല്ലെ, മറ്റൊരാൾ ആ രോഗി തൊട്ട് കഴിഞ്ഞാല് നമുക്കും രോഗം പകരും അല്ലെ. അപ്പൊ അവര് കഴിച്ചതിന്റെ ബാക്കി കഴിച്ചാലോ നമുക്കും രോഗം പകരും അല്ലെ. അപ്പൊ അതുപോലെ അതൊരു നെഗറ്റീവായിട്ടുള്ള കാര്യം. ഒരു രോഗിയുടെ ബാക്കി കഴിച്ചു കഴിഞ്ഞാല് അവർക്കും രോഗം പകരുന്നല്ലേ. എന്നാൽ ഇത് ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ളതാണ്, ഭഗവത് പ്രസാദം അല്ലെ. ഭഗവാൻ കഴിച്ചതിന്റെ ബാക്കി കഴിച്ചാല് നമുക്കും ആ ഗുണങ്ങളൊക്കെ ലഭിക്കുന്നല്ലേ. ഭഗവാന്റെ ഐശ്വര്യങ്ങളൊക്കെ, ഷഡൈശ്വര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചല്ലേ നേരത്തെ. അപ്പൊ അതൊക്കെ നമുക്ക് ലഭിക്കുന്നു. നമ്മുടെ പാപങ്ങളൊക്കെ ഇല്ലാതാവുകയൊക്കെ ചെയ്യുന്നു. അപ്പൊ ഭഗവത് പ്രസാദം അത്രയും പ്രധാനപ്പെട്ടതല്ലേ. ഞാൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരിക്കല് രാമാനുജാചാര്യരും ശിഷ്യന്മാരൊക്കെ പ്രസാദം കഴിക്കുന്ന ആ സമയത്ത് പ്രസാദത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ നിരീശ്വരവാദികളായ ആൾക്കാർ അതിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അവരൊക്കെ ആ പ്രസാദത്തെ പുച്ഛിക്കുകയുണ്ടായി. അപ്പോഴേ അദ്ദേഹം ആ രാമാനുജാചാര്യ ആ കഴിക്കുന്ന പ്രസാദത്തിൽ നിന്ന് ഒരു പിടി വാരിയിട്ട് അവിടെ ആ നദിയിലേക്ക് എറിയുകയുണ്ടായി. അപ്പൊ ആ നദിയിൽ ആ പ്രസാദം കഴിക്കാൻ വേണ്ടിയിട്ട് കുറെ മീനുകള് ആ നദിയിൽ നിന്നും പൊന്തി വരികയുണ്ടായി. അതൊക്കെ ആ പ്രസാദം കഴിച്ചു. ഉടനെ തന്നെ അവരൊക്കെ 4 കൈകളുടെ രൂപമായിട്ട് ആ വൈകുണ്ഠത്തിലേക്ക് പോവുകയുണ്ടായി. അപ്പൊ ആ നിരീശ്വരവാദികൾക്ക് കാണാൻ സാധിച്ചു, അവരുടെ മുന്നിൽ നിന്ന് ആ മത്സ്യങ്ങളുടെ രൂപത്തിലുള്ള അവർക്ക് മോക്ഷം ലഭിക്കുകയുണ്ടായി. അവർ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവുകയുണ്ടായി. എന്നാൽ ഈ നിരീശ്വരവാദികൾ അവര് വിശ്വസിക്കുന്നില്ല പ്രസാദത്തിൽ അല്ലെ. ഭഗവത് പ്രസാദം അത്രയും പ്രധാനപ്പെട്ടതാണ്. അപ്പൊ നമ്മൾ അതിനെ എപ്പോഴും കഴിക്കുക, ഭഗവാന് നിവേദിച്ചിട്ട്. അപ്പൊ എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാനായി ഇവിടെ പറയുന്നത് അല്ലെ. ദാനം ചെയ്യുന്നതുണ്ടെങ്കിലും നിവേദിക്കുന്നതും ഭക്ഷിക്കുന്നുണ്ടെങ്കിലും തപശ്ചര്യകൾ അല്ലെ. നമ്മൾ വ്രതങ്ങളൊക്കെ എടുക്കും, അതാണ് തപശ്ചര്യ അല്ലെ. നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കും, ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റിട്ട്
എന്താണ് നമ്മൾ ഏകാദശി പോലുള്ള വ്രതങ്ങൾ എടുക്കും. അതൊക്കെയാണ് തപശ്ചര്യകൾ അല്ലെ. അപ്പൊ അതൊക്കെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. സമൂഹം സർവഭൂതേഷു നമേ ദേശോസ്തി ന പ്രിയ ഏ ഭജന്തി മാം ഭക്ത്യാ മയി തേ തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയില്ല, പക്ഷപാതവുമില്ല, എല്ലാറ്റിനോട് സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തി പുരസരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ ഭഗവാന് ആരോടും അസൂയയും പക്ഷപാതവും ഒന്നുമില്ല അല്ലെ, എല്ലാരോടും സമഭാവനയാണ്. പക്ഷേ ഭക്തി പുരസരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഭഗവാൻ ആരോടും പക്ഷപാതമില്ല അല്ലെ. നമുക്കറിയാം മഴ എല്ലായിടത്തും ലഭിക്കും അല്ലെ. അപ്പൊ നമ്മളൊരു പാത്രം വെച്ചിട്ട് ശേഖരിക്കുകയാണെങ്കിൽ എന്താണ്, അത് നമുക്ക് ലഭിക്കും അല്ലെ. അല്ലാതെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ വീഴുന്ന മഴയൊക്കെ പാഴായി പോകും അല്ലെ. അപ്പൊ അതുപോലെ തന്നെ ഭഗവാന്റെ കാരുണ്യം എല്ലാവർക്കും ലഭിക്കും. ആരാണോ അതിന് എന്താണ് അതിനെ സ്വാഗതം ചെയ്യുന്നത്, ആരാണോ അത് സ്വീകരിക്കുന്നത് അവർക്ക് ലഭിക്കുന്ന അല്ലെ. അവര് ഭഗവാന് പ്രിയപ്പെട്ടതാണ്, അവർക്ക് ഭഗവാനും പ്രിയപ്പെട്ടതാണെന്ന് ഭഗവാനോട് പറയുന്നു അല്ലെ. അപ്പൊ നമുക്കറിയാം നമ്മള് എന്താണ് കുറെ കുട്ടികൾ കളിക്കുന്നു. അപ്പൊ അവിടെ എന്തെങ്കിലും എന്താണ് ഭയങ്കര ശബ്ദമോ എന്തെങ്കിലും കേട്ടു. അപ്പൊ നമ്മൾ എന്താണ് ആദ്യം എന്തെങ്കിലും അപകടം എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ആരെയും ആദ്യം തിരക്കുവോ, എന്റെ കുട്ടി എവിടെയാ ഉള്ളതെന്നാ തിരക്കുവോ അല്ലെ. അതുപോലെ തന്നെ ഭഗവാന് എന്താണ് മറ്റുള്ള കുട്ടികളോടൊക്കെ സ്നേഹമുണ്ട്, എന്നാല് എന്താണ് ആദ്യം എന്റെ കുട്ടി എവിടെയുള്ള, ആ കുട്ടിക്ക് എന്തെങ്കിലും അപകടം പറ്റിയെന്ന് നമ്മൾ നോക്കുക അല്ലെ. അതുപോലെ തന്നെ ഭഗവാന്റെ ഭക്തന്മാര് വളരെ പ്രിയപ്പെട്ടതാണ് അല്ലെ. അവർക്ക് അവരെ എപ്പോഴും സംരക്ഷിക്കും ഭഗവാൻ. അപി ചേസുദുരാചാരോ ഭജതേ മമനിന്യഭ സാധുരേവ സമന്തവ്യാ സമവ്യവസിതോ ഹി സ. ഒരാൾ അത്യന്തം ഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അപ്പോ കുറെ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹം ഭഗവാന്റെ ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ അയാളെ സാധു എന്ന് കരുതണം. എന്തുകൊണ്ടാണ്? തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു അല്ലെ. പഴയ എന്താണ് കാലഘട്ടത്തില് അദ്ദേഹം എന്തെങ്കിലും മോശം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും, എന്നാല് ഒരു പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കിയല്ലേ, ഭഗവാന്റെ ഭക്തി സേവനത്തെ കുറിച്ചൊക്കെ മനസ്സിലാക്കി അതിലേക്ക് വന്നു കഴിഞ്ഞാല് അദ്ദേഹത്തെ ഒരു സാധുവായിട്ട് കണക്കാക്കണം എന്ന് പറയുന്നു. ഇവിടെ ജഗായി മതായി എന്ന ആ രണ്ട് ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചിട്ടുള്ള രണ്ട് ആൾക്കാരുണ്ടായിരുന്നു. അവര് എന്താണ് എപ്പോഴും മദ്യപാനികളും അക്രമികളുമായിരുന്നു. മറ്റുള്ളവരെയൊക്കെ പിടിച്ചു പറിക്കുക, അവരിൽ നിന്നൊക്കെ പണവും മറ്റുള്ളതൊക്കെ അപഹരിക്കുക, അവരെയൊക്കെ മർദ്ദിക്കുക, അതൊക്കെ ചെയ്തിരുന്നു. അപ്പൊ അങ്ങനെ ഇവിടെയുള്ള ആ ഗ്രാമത്തിലുള്ള ഏറ്റവും മോശപ്പെട്ട രണ്ട് ആൾക്കാരായിരുന്നു. ഒരിക്കല് ചൈതന്യ മഹാപ്രഭുവിന്റെ എന്താണ് നിത്യാനന്ദ പ്രഭു മറ്റുള്ള ഹരിദാസ് ഠാക്കൂർ അങ്ങനെയുള്ള അവരൊക്കെ സങ്കീർത്തനം ചെയ്തിട്ട് പോകുമ്പോൾ ഇവരെ കാണുകയുണ്ടായി. വലിയൊരു ആൾക്കൂട്ടത്തെ കണ്ടിട്ട് അവരോട് ചോദിച്ചു, എന്താണ് ഇവിടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ ഗ്രാമത്തിലെ ഏറ്റവും മോശപ്പെട്ട ആൾക്കാരാണ് ജഗായി മതായി, അവരാണ് ഇവിടെ അക്രമം ഉണ്ടാക്കുന്നത്, അവരെപ്പോഴും മദ്യപിച്ച് വഴക്ക് കൂട്ടുകയാണ് എന്നൊക്കെ പറയുകയുണ്ടായി. നിത്യാനന്ദ പ്രഭു അവരെ കാണാൻ പോവുകയുണ്ടായി. അപ്പൊ അവരോട് ഭഗവാന്റെ തിരുനാമത്തെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. എന്നാൽ അവര് അതിലൊന്നും ശ്രദ്ധിക്കുകയുണ്ടായില്ല. അങ്ങനെ ചൈതന്യ മഹാപ്രഭുവിനോട് പോയിട്ട് പറയുകയുണ്ടായി, ഈ ഗ്രാമത്തിൽ തന്നെ ഏറ്റവും മോശപ്പെട്ട രണ്ടാൾക്കാരുണ്ട്, അവരെ നമ്മൾ കാണുകയുണ്ടായി. അപ്പൊ അവരാണ് ഈ ഗ്രാമത്തിലെ ഏറ്റവും അക്രമകാരികൾ എന്നൊക്കെ പറയുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, അവർക്കും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം, ഭഗവാന്റെ തിരുനാമത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം എന്ന് ചൈതന്യ മഹാപ്രഭു പറയുകയുണ്ടായി. അങ്ങനെ പിറ്റേ ദിവസം വീണ്ടും നിത്യാനന്ദ പ്രഭു അവരുടെ അടുത്തേക്ക് പോവുകയുണ്ടായി. അങ്ങനെ അവരോട് പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്നതൊക്കെ പാപകർമ്മമാണ്, ഇതിന്റെയൊക്കെ ഫലങ്ങൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അപ്പൊ ഇതൊക്കെ നിർത്തിയിട്ട് നിങ്ങൾ ഭഗവാന്റെ തിരുനാമം ജപിക്കണം എന്നൊക്കെ പറയുകയുണ്ടായി. അപ്പൊ അവര് അതിനൊന്നും സമ്മതിക്കുകയുണ്ടായില്ല. പിന്നെന്താണ് ചെയ്തത്? അവരുടെ കയ്യിൽ എന്താണ് ആ മൺകുടം ഉണ്ടായിരുന്നു. അവര് മദ്യപിച്ചു കൊണ്ടേയിരുന്ന ആ മണ്ണിന്റെ കലമുണ്ടായിരുന്നു, അത് പൊട്ടിച്ച് അതിലൊരു കഷ്ണം എടുത്തിട്ട് ആ നിത്യാനന്ദ പ്രഭുവിനെ അടിക്കുകയുണ്ടായി. ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ പറഞ്ഞുകൊണ്ടിരുന്നു. അവരെന്താ ചെയ്യുക? എല്ലാ വീടുകളിലും പോയിട്ട് ഡോറിന് മുട്ടിയിട്ട് പറയും, അവരുടെ പാദങ്ങളിൽ വീണ്ടും പറയും, നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഭഗവാന്റെ തിരുനാമം ജപിക്കണം എന്ന് പറയും. അങ്ങനെയാണ് അവർ കൃഷ്ണാബോധം പ്രചരിപ്പിച്ചിരുന്നത്, അവന്റെ തിരുനാമം പ്രചരിപ്പിച്ചിരുന്നത്. ഈ ജഗായി മതായി അതിനെ സമ്മതിച്ചില്ല. അങ്ങനെ അവര് ആ മൺകലം എടുത്തിട്ട് നിത്യാനന്ദ പ്രഭുവിനെ മർദ്ദിക്കുകയുണ്ടായി. നിത്യാനന്ദ പ്രഭു ആരാണ്? സാക്ഷാൽ ബലരാമൻ തന്നെയാണ് അല്ലെ. ബലരാമന്റെ അതീന്ദ്രിയമായിട്ടുള്ള ദേഹമാണ്, എന്താണ് ആ ഭഗവാന്റെ തന്നെ വിസ്തരണമാണ് ബലരാമൻ. അപ്പൊ ഒരിക്കലും നമ്മളെ പോലുള്ള സാധാരണ ദേഹമില്ല. എന്നാൽ ഈ ജഗായി മതായി അത്രയും പാപികളായവര്
ഒരിക്കലും ഭഗവാന്റെ അടുത്തേക്ക് പോകില്ല അല്ലെ. ഇവരെപ്പോഴെങ്കിലും അമ്പലത്തിൽ പോവോ? ഇല്ല, ഭഗവാന്റെ അടുത്ത് ഒരിക്കലും എത്തില്ല അല്ലെ. ചൈതന്യ മഹാപ്രഭുവിനെ എല്ലാ ആൾക്കാരും അഭയം തേടിയിരുന്നത്. എന്നാൽ ഇവരൊരിക്കലും ചൈതന്യ മഹാപ്രഭുവിന്റെ അടുക്ക് എത്താൻ പോകുന്നില്ല. അപ്പൊ നിത്യാനന്ദ പ്രഭു വിചാരിച്ചു, ചൈതന്യ മഹാപ്രഭുവിനെ ഇവിടെ കൊണ്ടുവരികയാണെങ്കിൽ ഈ പാപികൾക്ക് ഈ അവസ്ഥയിൽ നിന്ന് മോചനം ലഭിക്കും എന്ന് വിചാരിക്കണ്ടേ. അങ്ങനെയാണ് നിത്യാനന്ദ പ്രഭു തന്റെ ദേഹം പൊട്ടി ചോരയിരിക്കുന്ന അവസ്ഥയിലെത്തിയത്. അങ്ങനെ അത് എല്ലാവരും അറിഞ്ഞു. അങ്ങനെ ചൈതന്യ മഹാപ്രഭുവിനെ അറിയിക്കണ്ടായി. ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ് അല്ലെ. അപ്പൊ ഈ പാപികളായി ഇവരെ വധിക്കാൻ വേണ്ടിയിട്ട് ചൈതന്യ മഹാപ്രഭു സുദർശന ചക്രത്തെ വിളിച്ചു വരുത്തുകയുണ്ടായി. അപ്പോൾ നിത്യാനന്ദ പ്രഭു അതിൽ നിന്നും തടയുകയുണ്ടായി. എന്താണ്, ഈ യുഗത്തിൽ നമ്മൾ അവതരിച്ചിട്ടുള്ളത് ഇങ്ങനെയുള്ള പാപികളെയൊക്കെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും ഇവരെ വധിക്കരുത് എന്ന് പറഞ്ഞു. ഇങ്ങനെ വധിക്കുകയാണെങ്കിൽ ഇതുപോലെ അധർമ്മം ചെയ്യുന്ന ധാരാളം ആൾക്കാർ ഈ ലോകം മുഴുവനുണ്ട്. അവരെയൊക്കെ നമുക്ക് വധിക്കേണ്ടി വരും. ഈ കലിയുഗത്തിൽ എല്ലാവരും ഒരു തരത്തിലില്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അധർമ്മികമായിട്ടുള്ള മാർഗത്തിലാണ് ജീവിക്കുന്നത് എന്ന് പറയുകയുണ്ടായി. അങ്ങനെ അവസാനം അവരോട് ചൈതന്യ മഹാപ്രഭു മാപ്പ് കൊടുക്കേണ്ടായി. ആ നിത്യാനന്ദ പ്രഭുവിന്റെ കാരുണ്യം കൊണ്ട്. അതാണ് നിത്യാനന്ദ പ്രഭു എന്ന് പറയുന്നത് ഗുരുതത്വമാണ്. നമുക്കൊരു ഗുരുവിന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഭഗവാനെ വേഗത്തിൽ ലഭിക്കും. അപ്പൊ ചൈതന്യ മഹാപ്രഭു അങ്ങനെ അവരോട് കാരുണ്യം കാണിക്കുകയുണ്ടായി. അങ്ങനെ അവർക്ക് മാപ്പ് നൽകുകയും ഭഗവാന്റെ തിരുനാമത്തെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ അവര് പിന്നീട് ഭഗവാന്റെ പ്രിയ ഭക്തന്മാരായി മാറി. അവരൊക്കെ പിന്നീട് ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്യുകയുണ്ടായി. അപ്പൊ ശ്രീലപ്രഭുപാദര് പറയും, ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭുവും കൂടിയിട്ട് 2 ജഗായി മതായിമാരെ മാറ്റുകയുണ്ടായി. എന്നാൽ ആ ചൈതന്യ മഹാപ്രഭുവിന്റെയും നിത്യാനന്ദ പ്രഭുവിന്റെയും കാരുണ്യം കൊണ്ട് ലോകം മുഴുവനായിട്ട് സഞ്ചരിച്ചിട്ട് എനിക്ക് അനേകം ജഗായി മതായിമാരെ മാറ്റിയെടുക്കാൻ സാധിച്ചു. അമേരിക്കയിലുള്ള ഹിപ്പിമാരൊക്കെ അവരൊക്കെ മദ്യവും മയക്കുമരുന്നും കുത്തഴിഞ്ഞ് ജീവിതമൊക്കെ നയിച്ചിരുന്ന 16, 18, 20 വയസ്സുള്ള യുവാക്കളായിരുന്നു. അവരെയാണ് പ്രഭുപാദർ ആദ്യം മാറ്റിയെടുത്തത്. അവരെ മാറ്റിയപ്പോഴാണ് സമൂഹം ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയത്. ഇത്രയും കുത്തഴിഞ്ഞ് ജീവിതം നയിച്ച അവരൊക്കെ ഇപ്പോൾ ഭഗവാന്റെ പ്രിയ ഭക്തന്മാരായി മാറി. ഇതെങ്ങനെ സാധിച്ചു? അവരൊക്കെ എത്രയോ കാലങ്ങളായി പരിശ്രമിച്ച ആ വീട്ടുകാരൊക്കെ പുറന്തള്ളിയിട്ടുള്ള ആൾക്കാരായിരുന്നു ആ കുട്ടികളൊക്കെ. അവരെയാണ് പ്രഭുപാദർ ഭഗവത് പ്രസാദം കൊടുത്ത് ഭഗവാന്റെ തിരുനാമം ജപിപ്പിച്ച് അവരൊക്കെ ശുദ്ധ ഭക്തന്മാരാക്കി. അവരാണ് പിന്നീട് പ്രീച്ച് ചെയ്യാൻ തുടങ്ങിയത്. ഈ ഭഗവത്ഗീതയുടെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാൻ തുടങ്ങിയത് പിന്നീട് അവരൊക്കെ ആയിരുന്നു. അനേകം പേരെ അങ്ങനെ മാറ്റിയെടുക്കാൻ പ്രഭുപാദർക്ക് സാധിക്കുകയുണ്ടായി. പ്രഭുപാദർ പറയുന്നു, ചൈതന്യ മഹാപ്രഭുവിന്റെ നിത്യാനന്ദ പ്രഭുവിന്റെ കാരുണ്യം കൊണ്ടാണ് എനിക്കത് സാധിച്ചത്. അവർക്ക് സാധിക്കും വേണമെങ്കിൽ, എന്നാൽ അത് ഒരു ഭക്തൻ നിർവഹിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാറ്റിവെക്കുകയുണ്ടായി. നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നു ഒരു സേനാപതി ഭക്തൻ വരുമെന്ന് ആ ശാസ്ത്രങ്ങളിലൊക്കെ പറയുന്നു. ഈ സനാതന ധർമ്മം ലോകം മുഴുവൻ പ്രചരിപ്പിക്കാൻ വേണ്ടി. അത് തന്നെയാണ് പ്രഭുപാദർ, ശ്രീല പ്രഭുപാദർ. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്ശാന്തിം ന ഗച്ഛതി കൗന്ദേയാ പ്രതിജാനേഹി നമ്മേ ഭക്ത പ്രണശ്യതി. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കുന്നു. ഭഗവാൻ ഇവിടെ ഒരു കാര്യം അർജുനനോട് പ്രഖ്യാപിക്കാൻ പറയുന്നു അല്ലെ. നമ്മൾ നേരത്തെയൊക്കെ കേട്ടു, അർജുനൻ കുറെ സംശയങ്ങൾ ചോദിക്കുന്നു, ഭഗവാൻ അതിനൊക്കെ ഉത്തരം നൽകുന്നു അല്ലെ. എന്നാൽ ഈ ശ്ലോകത്തിൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഭഗവാൻ ഒരു കാര്യം അർജുനനോട് പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് പറയുന്നു അല്ലെ. പ്രഖ്യാപിക്കുക എന്ന് നമ്മൾ പറഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട കാര്യം വിളംബരം ചെയ്യുക അല്ലെ, എല്ലാവരെയും അറിയിക്കും. അതാണ് പ്രഖ്യാപനം അല്ലെ. അപ്പം അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് അർജുനനോട് പറഞ്ഞു. അപ്പൊ അർജുനൻ ചോദിക്കുകയുണ്ടായി, എന്താണ് അതിന്റെ ആവശ്യം? അങ്ങ് തന്നെ പറഞ്ഞാൽ പോരെ, അങ്ങല്ലേ എല്ലാം എനിക്ക് പറഞ്ഞിരുന്നു. അല്ല, ഭഗവാൻ പറയുകയുണ്ടായി, എന്റെ ഒരു ഭക്തന്റെ വാക്കുകൾ അതെപ്പോഴും സത്യമായിരിക്കും എന്ന് പറയുകയുണ്ടായി. നമ്മൾ നേരത്തെ പഠിച്ചല്ലേ, ഭക്തപ്രഹ്ലാദന്റെ വാക്കുകൾ സത്യമാക്കാൻ വേണ്ടിയിട്ടാണ് നരസിംഹദേവൻ വന്നിട്ടുള്ളത് അല്ലെ. നിജഭക്ത ഭാഷിതം, ഭക്തന്റെ വാക്കുകൾ ഒരിക്കലും പാഴായി പോവില്ല, അത് സത്യമായിരിക്കും. അപ്പൊ നീ പറയുകയാണെങ്കിൽ അതെപ്പോഴും സത്യമായി തന്നെ നിലനിൽക്കും എന്ന് പറയുകയുണ്ടായി. ഭഗവാന്റെ വാക്കുകൾ ഭഗവാൻ തന്നെ പലപ്പോഴും തെറ്റിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ആയുധമെടുക്കില്ല എന്ന് പറഞ്ഞിട്ട് ആ ഭീഷ്മ പിതാമഹന്റെ വാക്കുകൾ സത്യമാക്കാൻ വേണ്ടിയിട്ട്, ഭീഷ്മ പിതാമഹൻ ഭഗവാന്റെ പ്രിയ ഭക്തനായിരുന്നു. ഭീഷ്മ പിതാമഹൻ ഒരു ശബ്ദം ചെയ്തു, കൃഷ്ണനെ കൊണ്ട് നാളെ ഞാൻ ആയുധം എടുപ്പിക്കും എന്നുള്ളത്. അപ്പൊ അത് പൂർത്തീകരിക്കാം. പിന്നീട് അർജുനന്റെ ആ രഥത്തിലേക്ക് ധൃതര അസ്ത്രങ്ങൾ അയച്ചപ്പോൾ ഭക്തനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ആ രഥത്തിന്റെ ചക്രം എടുക്കുകയുണ്ടായി അല്ലെ. ഭഗവാൻ പലപ്പോഴും വാക്കുകൾ ഭക്തന്മാർക്ക് വേണ്ടിയിട്ടൊക്കെ മാറ്റേണ്ടിയായിട്ട് വരും. എന്നാൽ ഒരു ഭക്തന്റെ വാക്കൊരിക്കലും ഭഗവാൻ തെറ്റിക്കില്ല. അതുകൊണ്ട് ഭഗവാൻ ഇവിടെ പറയുന്നു അർജുനനോട്, നീ ഉറക്കെ പ്രഖ്യാപിക്കൂ, എല്ലാവരും കേൾക്കട്ടെ. എന്താണ് പറയുന്നത്? എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ എന്ന് പറഞ്ഞു. ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കില്ല അല്ലെ. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണാം ഭക്തപ്രഹ്ലാദനെ അല്ലെ. ഭക്തപ്രഹ്ലാദനെ ഏതെല്ലാം തരത്തിലാണ് ആ തന്റെ പിതാവായിട്ടുള്ള ഹിരണ്യകശിപു ദ്രോഹിച്ചിട്ടുള്ളത്. ആ
തിളക്കുന്ന എണ്ണയിലിട്ടു, എന്താ വിഷപ്പാമ്പുകളുടെ ഇടയിലിട്ടു, മതയാനെ കൊണ്ട് ചവിട്ടിച്ചു, പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് വലിച്ചു ചാടുകയുണ്ടായി. പിന്നെ അമ്മയുടെ കയ്യിൽ വിഷം കൊടുത്ത്, പാലിൽ വിഷം ചേർത്ത് കൊടുത്ത് കുടിപ്പിക്കുകയുണ്ടായി. പിന്നെന്താണ്, ആ ഹോളികയുടെ മടിയിലിരുത്തുകയുണ്ടായി. ഹോളിക കത്തിച്ചാമ്പലായി അല്ലെ. അതാണ് നമ്മൾ ഇന്ന് ഹോളിയായിട്ട് ആഘോഷിക്കുന്നത്. ഹോളികക്ക് വരം ലഭിച്ചിരുന്നു, എന്താണ്, തീയില് നശിക്കില്ലെന്ന്. എന്നാൽ ആ ഭക്തപ്രഹ്ലാദനെ മടിയിലിരുത്തിയപ്പോൾ അതിന്റെ കവറിംഗ് ഒക്കെ, ആ പ്രൊട്ടക്ഷൻ ഒക്കെ ഭക്തപ്രഹ്ലാദനെ സംരക്ഷിച്ചു. ഹോളിക കത്തിച്ചാമ്പലാവുകയുണ്ടായി. ഇപ്പൊ ഭഗവാൻ പറയുന്നു, ഭഗവാന്റെ ഭക്തൻ ഒരിക്കലും നശിക്കില്ല എന്ന് അർജുനനോട് ഉറക്കെ പ്രഖ്യാപിക്കാൻ പറയുന്നു. ഭഗവാന്റെ ഭക്തൻ ഒരിക്കലും നശിക്കില്ല അല്ലെ. നമുക്കറിയാം ഹിരണ്യകശിപു ധാരാളം വരങ്ങൾ നേടി. എന്താ കാര്യം ഉണ്ടായത് അല്ലെ? ആ ഹിരണ്യകശിപു എന്താണ്, ആയുധങ്ങൾ കൊണ്ട് വധിക്കാൻ പറ്റില്ല, ഭൂമിയിൽ ആകാശത്തെ വെച്ച് എല്ലാം എല്ലാ വരങ്ങളും സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഭഗവാൻ ആ കയ്യിലെ വിരലിലെ നഖങ്ങൾ കൊണ്ട് ആ ഹിരണ്യകശിപിനെ വധിക്കുകയുണ്ടായി അല്ലെ. ഭഗവാൻ പറയുന്നു, എന്താണ്, ഭഗവാൻ ഒരാളെ സംരക്ഷിക്കണം എന്ന് വിചാരിച്ചാല് ഒരു ശക്തിക്കും അതിനെ നശിപ്പിക്കാൻ കഴിയില്ല. ഭഗവാൻ ഒരാളെ നശിപ്പിക്കണം എന്ന് വിചാരിച്ചാല് ആർക്കും അദ്ദേഹത്തെ സംരക്ഷിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു ചൊല്ലു പറയും. എന്താണ്, രാഖേ കൃഷ്ണ മാരേ കൃഷ്ണ രാഖേക്ക്. ഭഗവാൻ ഒരാളെ സംരക്ഷിക്കണം എന്ന് വെച്ചാൽ ആർക്കും ഒരു ശക്തിക്കും അതിനെ നശിപ്പിക്കാൻ കഴിയില്ല. ഹിരണ്യകശിപു പല ഉപായങ്ങളും നോക്കിയാലേ, എന്നാൽ ആ ഭക്തപ്രഹ്ലാദൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഭക്തപ്രഹ്ലാദൻ എന്താ ചെയ്തത്? ഭഗവാന്റെ നാമം ജപിക്കാൻ മാത്രമേ ചെയ്തുള്ളൂ അല്ലെ. അപ്പൊ ആ ഭഗവാന്റെ നാമത്തിലാണ് എല്ലാ ശക്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളോടും ഭഗവാന്റെ നാമം ജപിക്കാൻ പറയുന്നത്. ഭഗവാന്റെ ശക്തി കലിയുഗത്തിൽ ഭഗവാൻ നാമത്തിന്റെ രൂപത്തിലാണുള്ളത്. അപ്പൊ എല്ലാവരും നേരത്തെ എന്താണ്, ദ്രൗപദി വസ്ത്രാക്ഷേപം ചെയ്യുമ്പോൾ ഭഗവാന്റെ നാമമാണ് വിളിച്ചത് അല്ലെ. ഭഗവാൻ അവിടെ എത്തി സാരിയുടെ രൂപത്തിൽ. അപ്പൊ നമ്മളും അപകടങ്ങൾ വരുമ്പോൾ നമുക്ക് എപ്പോഴും ഭഗവാന്റെ നാമം ജപിക്കുകയാണെങ്കിൽ ഭഗവാൻ നമ്മുടെ അടുത്തും സംരക്ഷകനായിട്ട് എപ്പോഴും ഉണ്ടാവും. മന്മനാഭവമത് ഭക്തോ മത്യാജീമാൻ നമസ്കുരു മാമേ വൈശ്യസ്യുക്തൈവാത്മാനമത്പരായണ. ഈ അദ്ദേഹത്തിലെ വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. നമുക്ക് എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ഹരേ കൃഷ്ണ. വളരെ പ്രധാനപ്പെട്ട അധ്യായമാണ്. കുറച്ച് സമയം കൂടുതൽ എടുത്തുപോയി, സോറി, ക്ഷമിക്കുക. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചൊല്ലാം ഈ ശ്ലോകം. വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. ഹരേ കൃഷ്ണ. കൃഷ്ണ നമസ്കുരു മാമേ വൈശ്യസ്യുക്തിവാത്മാനമത്പരായണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകമാണ്. മന്മനാഭവമദ്ഭക്തോ മത്യാജീമാം നമസ്കുരു മാമേ വൈശ്യസ്യുക്തൈവാത്മാനമത്പരായണ. എന്നിൽ മനസ്സുറപ്പിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായിട്ടും എന്നെ പ്രാപിക്കും. ഭഗവാനിയുടെ എളുപ്പമായിട്ടുള്ള വഴി പറയുന്നു അല്ലെ. എന്താണ്, നമുക്ക് എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ടേയിരിക്കുക, ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, പിന്നെ ഭഗവാന്റെ ഭക്തനാവുക അല്ലെ. മധ്യാജി മാം നമസ്കുരു എന്ന് പറയുന്നത് അല്ലെ, എന്നെ നമസ്കരിക്കും എന്ന് പറയുന്നു ഭഗവാനെയാണ് അല്ലെ. മറ്റുള്ള ദേവീദേവന്മാരെല്ലാം ഭഗവാനോട് പറഞ്ഞു എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുന്ന പറയുന്നത് അല്ലെ. അപ്പോ നമ്മള് കൃഷ്ണന്റെ ഭക്തനാവുക, കൃഷ്ണനെ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ഒക്കെ ചെയ്യുക അല്ലെ. അപ്പോ അങ്ങനെ എപ്പോഴും ഭഗവാന്റെ ആ ഭക്തിത സേവനത്തിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട് തീർച്ചയായും എന്നെ പ്രാപിക്കുമെന്ന് ഭഗവാനുടെ നമുക്ക് ഉറപ്പ് തരുന്നു അല്ലെ. ഭഗവാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുസുഖം കർത്തും അവ്യയമെന്ന്. ഭഗവാനിലെ പറഞ്ഞു തരുന്നില്ല. ഈ ഉപദേശങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ എളുപ്പമായിട്ടുള്ളതാണ്. ഇവിടെ പറയുന്നു, കൃഷ്ണകഥകളുടെ ശ്രവണം, കീർത്തനം മുതലായ 9 പ്രക്രിയകളിൽ ഏർപ്പെടണം. ഭക്തിപരിതമായ ഭഗവത് സേവനമാണ് മനുഷ്യവർഗത്തിന്റെ അത്യുത്കൃഷ്ടമായ നേട്ടം. വിഗ്രഹത്തിന് മുന്നിൽ തലകുനിക്കുകയും തന്റെ ശരീരത്തെയും മനസ്സിനെയും കർമ്മങ്ങളെയും എല്ലാം കൃഷ്ണാർപ്പണമായി തീർക്കുകയും വേണം. അങ്ങനെ വ്യതിചലിക്കാത്ത വിധം കൃഷ്ണനിൽ സ്വയം മുഴുകിയിരിക്കാൻ കഴിയും. ഇത് കൃഷ്ണലോകപ്രാപ്തിക്ക് സഹായിക്കും. ബുദ്ധിമാനായ മനുഷ്യൻ നേരെ കൃഷ്ണാബോധത്തിലെ പ്രക്രിയയിൽ ഏർപ്പെടുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്താൽ ഈ ഭൗതിക ലോകത്തിലും അയാൾക്ക് സന്തുഷ്ടനായി ജീവിക്കാം. അവസാനം കൃഷ്ണന്റെ ഉത്കൃഷ്ട ഉപകാരം നേടുകയുമാവാം. അപ്പോ ഇവിടെ പറയുന്നത് എന്താണ്, ഭഗവാൻ എന്താ പറയുന്നത്, 9 ഭക്തിത സേവനങ്ങൾ പറയുന്നത് അല്ലെ. അതാണ് ശ്രവണം, കീർത്തന, സ്മരണം, എന്താണ് പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം, അങ്ങനെ 9 തരത്തിലുണ്ട് അല്ലെ. അപ്പൊ നമ്മൾ ഭഗവാന്റെ തിരുനാമം ഉച്ചത്തിൽ ജപിക്കുമ്പോൾ ശ്രവണമായും കീർത്തനമാവും പിന്നെ സ്മരണയാവും അല്ലെ. ഭഗവാന്റെ കേൾക്കും, നമ്മള് ഭഗവാനെ കുറിച്ച് ജപിക്കും, കീർത്തനം ചെയ്യും, പിന്നെ സ്മരിക്കുകയും ചെയ്യും, ഭഗവാനെ ഓർക്കുകയും ചെയ്യും അല്ലെ. അപ്പൊ നമുക്ക് അങ്ങനെ പടിപടിയായിട്ട് ഭക്തി സേവനത്തിൽ ഏർപ്പെടാം. അംബരീഷ് മഹാരാജാവ് എല്ലാം
ഭക്തിത സേവനങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. 9 തരത്തിലുള്ള ഭക്തിത സേവനങ്ങൾ അദ്ദേഹത്തിന്റെ എന്താണ് എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ പറയുന്നത് എന്താണ്, സവൈമന കൃഷ്ണ പദാരവിന്ദയോർ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനം കരോ ഹരേർ മന്ദിരമാർജനാദിഷു ശ്രുതിം ചകാരാച്യുത സത്കഥോദയ മുകുന്ദലിംഗാലയ ദർശനോ ദൃശോ തത്പ്രത്യഗാത്ര സ്പർശേംഗ സംഗമ ഗ്രാണം ച തത്പാദ സരോജ സൗരഭം ശ്രീമത് തുളസ്യ രസനന്ദർപ്പിത പാദോ ഹരേ ക്ഷേത്ര പദാന സർപ്പണേ ശിരോ ഋഷികേശ പദാഭിവന്ദനെ കാമഞ്ചദാസിയെ നത് കാമകാമി യഥോത്തമ ശ്ലോക ജനാശ്രയ. അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സെപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കാനായിരുന്നു. പിന്നെയോ എന്തെങ്കിലും എന്താണ് വാചാംസി എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളായിരുന്നു. പിന്നെ എന്തെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിലോ അത് ഭഗവാനെ കുറിച്ചുള്ള സത്കഥകളായിരുന്നു. പിന്നെ എന്താണ് തന്റെ കൈകളൊക്കെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചു. ക്ഷേത്രങ്ങൾ വൃത്തിയാക്കാൻ, വിഗ്രഹത്തിന് പൂജകൾ ചെയ്യാൻ അതിനൊക്കെ ഉപയോഗിച്ചു. പിന്നെ അദ്ദേഹത്തിന്റെ കണ്ണുകൾ മുകുന്ദ ലിംഗാലയ ദർശനം ഭഗവാന്റെ വിഗ്രഹം ദർശിക്കുവാൻ വേണ്ടി, ഭഗവാന്റെ രൂപം ദർശിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ കണ്ണുകളെ ഉപയോഗിച്ചു. പിന്നെ അദ്ദേഹത്തിന്റെ ശരീരം ഭക്തന്മാരെ സ്പർശിക്കുന്നതിന് ഉപയോഗിച്ചു. പിന്നെ അദ്ദേഹം ഗ്രാണം ച തത്പാദ സരോജസ്വരം ഭഗവാന്റെ പാദങ്ങൾ അർപ്പിച്ചുള്ള താമര പുഷ്പത്തിന്റെ മണം വാസനിക്കുന്നതിന് അദ്ദേഹത്തിന്റെ മൂക്ക് ഉപയോഗിച്ചു. ശ്രീമത് തുളസി രസനം അദ്ദേഹത്തിന്റെ നാവ് ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ച തുളസീതളം രുചിക്കുന്നതിന്, പിന്നെ ഭഗവത് പ്രസാദം കഴിക്കുന്നതിനൊക്കെ ഉപയോഗിച്ചു. പിന്നെ അദ്ദേഹത്തിന്റെ കാലുകൾ ഭഗവാന്റെ ക്ഷേത്രങ്ങൾ പ്രദക്ഷിണം ചെയ്യുന്നതിനായിട്ട് ഉപയോഗിച്ചു. ശിരോ ഋഷികേശ പദാഭിവന്ദനം ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ നമസ്കരിക്കുന്നതിനായിട്ട് അദ്ദേഹത്തിന്റെ ശിരസ് ഉപയോഗിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളൊക്കെ ഭഗവാന്റെ ഭക്തിത സേവനങ്ങൾ ചെയ്യാനുള്ള ആഗ്രഹങ്ങളാക്കി മാറ്റുകയുണ്ടായി. അങ്ങനെ പരിശുദ്ധ ഭക്തന്മാരായിട്ടുള്ള ഭക്തപ്രഹ്ലാദന്റെ ഒക്കെ പാതകള് പിന്തുടരുകയുണ്ടായി. അപ്പൊ നമുക്കും അങ്ങനെ ഭഗവാന്റെ ഭക്തിത സേവനത്തിൽ നമ്മൾ എന്താണ് മോശപ്പെട്ട കാര്യങ്ങളൊന്നും കേൾക്കാതിരിക്കുക, നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുക, അല്ലെ, ഭഗവാന്റെ സത്കഥകൾ അത് കേൾക്കുക. നമുക്ക് തന്നെ എന്താണ് യൂട്യൂബിലൊക്കെ പോയി അടിച്ചു കഴിഞ്ഞാൽ എത്രയോ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ എന്താണ് പ്രീച്ചിങ് ഒക്കെ കേൾക്കാൻ പറ്റും. പ്രഭുപാദരുടെ തന്നെ കുറെ പ്രീച്ചിങ് ഉണ്ട്, അതൊക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കും. അങ്ങനെ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുക. നമ്മൾ എന്തെങ്കിലും പറയുന്നുണ്ട് അത് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുക. നമ്മൾ മറ്റുള്ളവരെ പറ്റി ഗോസിപ്പ് പറഞ്ഞിട്ടൊക്കെ എന്താ കാര്യം, അവരുടെ പാപം കൂടി നമുക്ക് വരും, അവരുടെ കർമ്മം കൂടി വരും. നമ്മൾ അങ്ങനെയുള്ളത് ചെയ്യാതിരിക്കുക. നമുക്ക് ആരോടെങ്കിലും ഇങ്ങനെ കൃഷ്ണാബോധമൊക്കെ ഉപദേശിച്ചു കൊടുക്കുക. നമ്മൾ ചെയ്യുക, നമ്മൾ ഡ്യൂട്ടി ചെയ്യുക. അവർ ചിലപ്പോൾ സ്വീകരിക്കൂല, അവർ ചിലപ്പോ അതിനെ എന്താണ് അവോയ്ഡ് ചെയ്യുക. അത് സാരല്ല, കുഴപ്പമില്ല, നമ്മളൊരു ചാൻസ് അവർക്ക് കൊടുക്കുക. അപ്പോ അവരൊക്കെ എന്താണ് അങ്ങനെയുള്ള എല്ലാം എന്താണ് ജീവിതത്തെ അവരോടൊക്കെ നമുക്ക് അനുകമ്പ എന്താണ്, അവരൊക്കെ ഇങ്ങനെ ഭൗതിക ലോകത്തിൽ ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിൽപ്പെട്ട് കഷ്ടപ്പെടുന്നത് നമ്മൾ അവരൊക്കെ രക്ഷപ്പെടുത്തുക വേണ്ടേ. അപ്പൊ നമ്മള് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഭഗവാന്റെ എന്താണ് തിരുനാമജപം അങ്ങനെയുള്ളവരെ ഭഗവാന് പ്രിയപ്പെട്ടവരാണ്. ഭഗവാന്റെ എന്താണ് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നവരാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത്. നമ്മൾ 18-ാം അധ്യായത്തിൽ പഠിക്കും. ഭഗവാന്റെ ഈ ഉപദേശങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നവര് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അവരെക്കാളും ഉപരിയായിട്ട് വേറൊരു ആളില്ല എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാനുടെ എളുപ്പമായിട്ടുള്ള വഴിയെ നമ്മളോട് വരുന്നത്, അല്ലെ, ഒന്ന് ഭഗവാനില് നമ്മളെ മനസ്സുറപ്പിക്കാം, പിന്നെ ഭഗവാന്റെ ഭക്തനാവാൻ, ഭഗവാൻ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യാം, അല്ലെ. അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും ഭഗവത് ധാമിലേക്ക് എത്താൻ സാധിക്കുമെന്ന് പറയുന്നു. പറയുമ്പോൾ നേരത്തെ ഗോവർദ്ധന പർവ്വതത്തെ പറഞ്ഞല്ലേ, ഗോവർദ്ധന പർവ്വതം 25 കിലോമീറ്ററോടുള്ള വൃന്ദാവനത്തിൽ വലിയൊരു പർവ്വതമാണ്. അപ്പൊ അതിനെ ആൾക്കാരൊക്കെ നടന്നിട്ട് പരിക്രമം ചെയ്യും, അതിനെ വലം വെക്കും നടന്നിട്ട്. അപ്പൊ അതിനെത്ര കുറെ സമയം എടുക്കും, 4 മണിക്കൂർ, ചില ആൾക്കാർ 5 മണിക്കൂറൊക്കെ എടുക്കും. അപ്പൊ അതിനെ നമ്മൾ എന്താണ് നമസ്കാരം, ദണ്ഡവത് നമസ്കാരം ചെയ്യും. ഒരു വടി പോലെ ഇങ്ങനെ വീണിട്ട് നമസ്കരിക്കും, സാഷ്ടാംഗ പ്രണാമം എന്ന് പറയും. അപ്പൊ അങ്ങനെ ഒരു കുറെ ആൾക്കാർ അവിടെ നമസ്കരിക്കുന്നുണ്ടായിരുന്നു. ആ ഗോവർദ്ധന പർവ്വതത്തെ ഒരു സ്ഥലത്ത് തന്നെ അനേകം പ്രാവശ്യം അവിടെ തന്നെ നമസ്കരിക്കും, അവിടെ വീണിട്ട് ദണ്ഡവത് നമസ്കാരം ചെയ്യും. അങ്ങനെ കുറെ ആൾക്കാർ 108 പ്രാവശ്യം, 500 പ്രാവശ്യം അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. അതിലൊരു ഭക്തനുണ്ടായിരുന്നു, 1008 പ്രാവശ്യം ഒരേ സ്ഥലത്ത് തന്നെ ദണ്ഡവത് നമസ്കാരം ചെയ്യുന്നു. ഗോവർദ്ധൻ എന്ന പർവ്വതം എന്ന് പറയുന്നത് ഭഗവാനാണ്. അപ്പൊ അദ്ദേഹത്തോട് ചോദിക്കണ്ടായി, എന്താണ് നിങ്ങൾ ഇത്രയും പ്രാവശ്യം നമസ്കാരം ചെയ്യുന്നത്? അദ്ദേഹം അപ്പോൾ പറഞ്ഞു, ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും എനിക്ക് എല്ലാം ഒന്നും പാലിക്കാൻ കഴിയില്ല, എനിക്ക് ഭഗവാനിൽ മനസ്സുറപ്പിക്കാൻ കഴിയില്ല, എന്റെ മനസ്സ് അത്രയും പരിശുദ്ധമല്ല, എനിക്ക് ഭഗവാന്റെ ഭക്തനാവാനും കഴിയില്ല, അതിനുള്ള യോഗ്യത ഒന്നും എനിക്കില്ല, എനിക്ക് ഭഗവാനെ ആരാധിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് വീടും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ എനിക്ക് ഒന്നേ ചെയ്യാൻ പറ്റുള്ളൂ, എനിക്ക് നല്ലൊരു ശരീരം തന്നിട്ടുണ്ട് ഭഗവാൻ, യാതൊരു എന്താണ് കുറവും ഇല്ലാത്ത, അംഗവൈകല്യമൊന്നും ഇല്ലാത്ത ഒരു ശരീരം തന്നിട്ടുണ്ട്. അത് ഞാൻ ഭഗവാനെ പ്രണമിക്കാനായിട്ട് ഉപയോഗിക്കുന്നു, എനിക്ക് വേറെ ഒന്നും ഭഗവാന് വേണ്ടി ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ പ്രണമിക്കുന്ന പറയാം. അങ്ങനെ അദ്ദേഹം ചെറിയ ചെറിയ കല്ലുകൾ 1008 എടുത്തിട്ട് അത് ഓരോരിക്കും ദണ്ഡവത് നമസ്കാരം ചെയ്യും. ഒരു സ്ഥലത്ത് തന്നെ ഒരു കല്ല് വെക്കും, വീണ്ടും ഒരു പ്രാവശ്യം നമസ്കരിക്കും. അങ്ങനെ ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ട് 1008 പ്രാവശ്യം ഒരു ദിവസം ദണ്ഡവത് നമസ്കാരം ചെയ്യുന്നു. അദ്ദേഹം
അദ്ദേഹത്തിനോട് ചോദിച്ചു എപ്പോഴാണ് അദ്ദേഹം പറഞ്ഞു കുറെ കാലമായി ഇത് തുടങ്ങിയിട്ട് എപ്പോൾ തീരും എന്നറിയില്ല. എന്നാലും എനിക്ക് എത്ര വരെ ഭഗവാൻ ഈ ശരീരത്തിന് ആരോഗ്യവും ബലവും ഒക്കെ തരുന്നു അതുവരെ ഞാൻ ഇത് ചെയ്യും, എന്റെ അവസാനം വരെ അതുവരെ ഞാൻ ഈ സേവനം ചെയ്യും, ഈ ഭഗവാനെ നമസ്കരിക്കും എന്ന് പറയുന്നുണ്ടായി. നമുക്ക് നല്ലൊരു നല്ല ഭഗവാനെ കുറിച്ച് അറിവുള്ള ജ്ഞാനം തന്നാലെ പിന്നെന്താണ് നല്ലൊരു വീടൊക്കെ എല്ലാവർക്കും ഉണ്ടാവും അല്ലെ. ആരും തെരുവിലൊന്നും കഴിയുന്നവരല്ല. നമുക്കൊക്കെ അവിടെ ഭഗവാൻ ഒരു ചെറിയ പൂജാ റൂമോ അല്ലെ എന്തെങ്കിലും ചെറിയ തരത്തിൽ എന്തെങ്കിലും അവിടെ കർട്ടനൊക്കെ മറിച്ചിട്ട് ഭഗവാന് അവിടെ വെച്ചിട്ട് ഭഗവാനെ എപ്പോഴും ആരതി ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ ഭഗവാൻ എന്തെങ്കിലും നിവേദ്യങ്ങളൊക്കെ സമർപ്പിക്കുക അല്ലെ, എപ്പോഴും ഭഗവാന്റെ തിരുനാമം ജപിക്കുക. അങ്ങനെ നമുക്ക് എപ്പോഴും ഭഗവാനെ പ്രണമിക്കും അല്ലെ. നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും നമുക്ക് ഭൗതികമായിട്ടുള്ള ചെറിയ സഹായങ്ങൾ ചെയ്തു തന്നു കഴിഞ്ഞാൽ നമ്മൾ അവരോട് നന്ദി പറയും അല്ലെ. അപ്പൊ നമ്മൾ ഭഗവാനോട് എത്ര നന്ദി പറഞ്ഞാലോ മതിയാവില്ല. എന്താണ് നമുക്കൊരു ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യ ജന്മം തന്നെ തന്നാലെ അതിൽ തന്നെ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ജന്മം തന്നു, ഭഗവത്ഗീത പഠിക്കാൻ പറ്റുന്ന, ഭഗവാന്റെ തിരുനാമം ജപിക്കുന്ന എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞാലാണ് ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ തന്നെ കഴിയുക എന്ന് പറയും. അപ്പം ആ ജപമാല കയ്യിൽ കിട്ടണ്ടെങ്കിൽ തന്നെ എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞാൽ അത്രയും സുഹൃതം ചെയ്തവർക്ക് കഴിയുമെന്ന് പറയും. നിങ്ങൾക്കൊക്കെ അതിനൊക്കെ സാധിച്ചല്ലേ. അപ്പൊ നമ്മൾ അതിനൊക്കെ ഭഗവാനോട് നന്ദി പറയാം. എങ്ങനെ നന്ദി പറയാം? ഭഗവാന്റെ മുന്നിൽ പ്രണമിക്കുക, നമ്മുടെ ശിരസ് ഭഗവാന്റെ മുന്നിൽ നമിക്കുക അല്ലെ. ശിരസ് നമിക്കുക, നേരത്തെ പറഞ്ഞു ശിരോ ഋഷികേശ പദാവനം, ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ നമ്മുടെ ശിരസ് നമിക്കുക അല്ലെ. നമുക്ക് എപ്പോഴും ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിട്ട് നമുക്ക് ഭഗവത്ധാമിലേക്ക് തിരിച്ചു പോകാം എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ. അപ്പൊ നമ്മൾ ഭഗവാന്റെ നിങ്ങൾ ശ്രീകൃഷ്ണനെ വിശ്വസിക്കുന്നെങ്കിൽ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീത പറയില്ല എന്ത് പറയുന്നുവോ അതനുസരിക്കണമെന്ന് നമ്മുടെ പ്രഭാതരുടെ ശിഷ്യൻ ശ്രീ ജയപതാക സ്വാമി ഗുരു മഹാരാജ് പറയുന്നു. അദ്ദേഹത്തിന്റെ ലെക്ചറിൽ നിന്ന് നമ്മൾ ഭഗവാനിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഭഗവാന്റെ വാക്കുകൾ വിശ്വസിക്കണം അല്ലെ. അത് ഭഗവാൻ പറയുന്നത് നമുക്ക് അനുസരിക്കണം നമ്മുടെ ജീവിതത്തെ പകർത്താം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ രാമ. പാത്രയുടെ 125ാമത്തെ ദിനം വരുന്നുണ്ട്. നമുക്ക് പിന്നീട് വേറെ ക്ലാസ്സിൽ അതിനെ കുറിച്ചൊക്കെ പറയാം. ഇന്നത്തെ അദ്ദേഹത്തിലുള്ളത് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ.